Hare Rama, Hare Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Krishna Hare Krishna Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിര സ്തംഭഗുരുവിന്റെ ശ്രീമദ് ഭാഗവതം ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമായതുകൊണ്ട് നമുക്ക് ആ ലീലയെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാം. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, ഈ ലീല എന്താണ് ഇവിടെ സ്ക്രീനിലുള്ളത്? ഹരേ കൃഷ്ണ. ഗുണ്ടിച്ചാമർദ്ദനം. ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെ അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത്. സ്വയം ഭക്തിത സേവനങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് കാണിച്ചു തരുന്നതാണ്. ക്ഷേത്രം സ്വന്തം കൈകൾ കൊണ്ട് ക്ഷേത്രം വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരുന്നത് അല്ലെ. എന്താ പറയുന്നത്? നമ്മുടെ ക്ഷേത്രങ്ങൾ, ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറയുന്നത്? നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവും, നമ്മുടെ ഹൃദയം പരിശുദ്ധമാകും, അവിടെ ഭഗവാനെ വസിക്കാൻ സാധിക്കുന്നത്. ലീലയെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിൽ 12ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഓരോരോ ആൾക്കാർക്കായിട്ട് ശ്ലോകം ചെയ്യുന്നത് നമുക്ക് ഇന്ന് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, അത് കുറച്ച് 222ഓളം ശ്ലോകങ്ങളുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം എല്ലാവർക്കായിട്ട് ശ്ലോകം ചൊല്ലാം കേട്ടോ. അപ്പൊ ശ്രീ ജഗന്നാഥ രഥയാത്രയാണ് നാളെ അല്ലെ. അതിന്റെ മുന്നോടിയായിട്ട് ഭഗവാൻ വരുന്ന ആ ഗുണ്ടിജ ക്ഷേത്രം ശ്രീ ചൈതന്യ മഹാപ്രഭു വൃത്തിയാക്കുന്ന, ഭക്തന്മാരെ ചേർന്നിട്ട് ശുചിയാക്കുന്ന, വൃത്തിയാക്കുന്ന ആ ലീലയാണ്. ഓക്കെ, നമുക്ക് അപ്പൊ ആദ്യത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. പിന്നീട് ചൈതന്യ ചരിതാമൃതത്തിലുള്ള ആ ലീലയെ കുറിച്ചിട്ട് വായിക്കാം. ഓക്കെ, ഇതിന്റെ സ്ലൈഡ് ഇവിടെ ഇല്ല, ആദ്യത്തെ ശ്ലോകം മാത്രം കാണിക്കാം. ചൈതന്യ ചരിതാമൃതം ബുക്സ് ഉള്ളവര് എടുക്കുക. അതിൻ്റെ അകത്ത് മധ്യലീലയിൽ 12ാമത്തെ അധ്യായമാണ് കേട്ടോ. 12ാമത്തെ അധ്യായമാണ് ഗുണ്ടിജ ക്ഷേത്രം വൃത്തിയാക്കുന്ന ആ ലീല. നമുക്ക് ഒന്നാമത്തെ ശ്ലോകം ചൊല്ലാം. മാതാജി കാണാവോ? സ്ക്രീന് കാണാമല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുണ്ടിചാമന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷാളനതസാഹഗൗരഃ സ്വച്ഛിത്തവച്ഛീതലമുജ്ജ്വലം ച കൃഷ്ണോ ഭവേശോ വൈകം ചകാര. ശ്രീ ഗുണ്ടിചാമന്ദിരമാത്മവൃന്ദേ സമ്മാർജയൻ ഷാളനതസഗൗരഃ സ്വച്ഛിത്തവച്ഛീതലമുജ്ജ്വലം ച കൃഷ്ണോ ഭവേശോപൈകം ചകാര. നമുക്ക് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീകുണ്ടിജാമന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ശാളനദസഗൗരഃ സ്വചിത്തവച്ചീതലമുജ്വലം ച നോ ഭവേശോ വൈഗം ചകാര ശ്രീകുണ്ടിജാമന്ദിരമാത്മവൃന്ദൈ സമ്മാർജയൻ ശാളനദസഗൗരഃ സ്വചിത്തവച്ചീതലമുജ്വലം ച നോ ഭവേശോ വൈഗം ചകാര അപ്പൊ ഇന്ന് ഓരോരോ ആൾക്കാർക്കായിട്ട് ശ്ലോകം ചൊല്ലുന്നില്ല. നമുക്ക് ഞാൻ എല്ലാവരുടെയും കൈ താഴ്ത്താണ് കേട്ടോ. നമുക്ക് ശ്രീമദ് ഭാഗവതം എടുക്കുമ്പോൾ വീണ്ടും ചൊല്ലാം. ഓക്കെ, അപ്പൊ ഇന്നും നാളെയൊക്കെ വിശേഷപ്പെട്ട ദിവസം. നാളെയും ജഗന്നാഥ രഥോത്സവമാണ് അല്ലെ. അപ്പൊ അതിലും ജഗന്നാഥ ഭഗവാന്റെ മുന്നിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ചൊല്ലുന്ന ശ്ലോകങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാം കേട്ടോ. ആ ലീലകള് നമ്മൾ ഇന്നത്തെ ആ ദിവസം, ആ ലീലകൾ നടന്നിട്ടുള്ള ദിവസം, ആ ലീലകളെ കുറിച്ച് ഓർക്കണം എന്ന് പറയുന്നത്. അതിന്റെ ഫലശ്രുതി ഇതിൽ തന്നെ പറയുന്നുണ്ട്. നമുക്കത് നോക്കാം. ഫലശ്രുതിയിൽ പറയുന്നു. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. ഓക്കെ, ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തരോടും സഹചാരികളോടും ഒപ്പം ഗുണ്ടിജ ക്ഷേത്രം ശുചീകരിച്ചു. ഇപ്രകാരം മഹാപ്രഭു ക്ഷേത്രത്തെ തന്റെ ഹൃദയം പോലെ പ്രകാശപൂർണവും ശീതളവും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരിക്കാൻ അനുയോജ്യവുമാക്കി തീർത്തു. എന്ന് പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭൃത്യന്മാരുടെ കൂടെ, സഹായികളുടെ ഒക്കെ കൂടെ ഗുണ്ടിജ ക്ഷേത്രം വൃത്തിയാക്കിയുണ്ടായി എന്ന് പറയുന്നു. അപ്പൊ അതുണ്ടായത് തന്റെ മഹാപ്രഭു തന്റെ ഹൃദയം പോലെ പ്രകാശപൂർണവും ശീതളവും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇരിക്കാൻ അനുയോജ്യവുമാക്കി തീർത്തു. ക്ഷേത്രം ഭഗവാൻ ഇരിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാന് വസിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധമാക്കുന്നു. അപ്പോഴും നമ്മുടെ ഹൃദയം ശുദ്ധയാവുന്നു അല്ലെ. നമ്മുടെ ഹൃദയത്തിലെ എന്താ പറയാ മാലിന്യങ്ങളൊക്കെ ഇല്ലാതായി തീർന്ന് ഹൃദയം ശുദ്ധമാവുകയും ഭഗവാൻ അവിടെ വസിക്കുകയും ചെയ്യും. അതിന്റെ ഫലശ്രുതിയിൽ കൂടി നമുക്ക് നോക്കിയിട്ട് പോകാം. നമോ ഭഗവതേ വാസുദേവായ. ഗുണ്ടിചാമാർജന ലീലാ സംക്ഷേപേ കഹിലാ യാഹ ദേഖി ശുനി പാവീരാ കൃഷ്ണ ഭക്തി ഹൈലാ. ഗുണ്ടിചാമാർജന ലീലാ സംക്ഷേപേ കഹിലാ യാഹ ദേഖി ശുനി പാവീരാ കൃഷ്ണ ഭക്തി ഹൈലാ. ഭഗവാൻ ഗുണ്ടിച ക്ഷേത്രം കഴുകുകയും ശുചിയാക്കുകയും ചെയ്ത ലീല ഞാൻ സംക്ഷേപമായി വിവരിച്ചു എന്ന് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. അവസാന ഭാഗങ്ങളിൽ പറയുന്നത് ഈ ലീലകൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നതിലൂടെ പാപികളായ മനുഷ്യർക്ക് പോലും കൃഷ്ണഭക്തി ഉണർത്താൻ കഴിയും. പാപങ്ങളൊക്കെ ഇല്ലാതായി തീരുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും ചെയ്യും. ഓക്കെ, ലീലകളെ കുറിച്ച് നോക്കാം. ജയ ജയ ഗൗരചന്ദ്ര ജയ നിത്യാനന്ദ ജയ ദ്വൈതചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ഗൗരചന്ദ്രൻ എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും, അദ്വൈത ചന്ദ്രൻ എല്ലാ സ്തുതികളും, ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തഗണങ്ങൾക്ക് എല്ലാ സ്തുതികളും.
ചൈതന്യ ചരിതാമൃതം ഉള്ളവർ എടുക്കുക. 12ാമത്തെ അധ്യായമാണ് കേട്ടോ. എന്റെ കൂടെ തന്നെ അത് വായിച്ചോളൂ. ഓക്കെ. ജയ ജയ ശ്രീവാസാദി ഗൗരഭക്തഗണ ശക്തിദേഹ കരിയേന ചൈതന്യ വർണ്ണന. ശ്രീവാസ് ഠാക്കൂറിനാൽ നയിക്കപ്പെടുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തഗണങ്ങൾക്ക് എല്ലാ സ്തുതികളും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് ശരിയായി വിവരിക്കുന്നതിനുള്ള ശക്തി എനിക്ക് നൽകണമെന്ന് ഞാൻ അവരോട് യാചിക്കുന്നു. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ലീലകളെ കുറിച്ചിട്ട് വിവരിക്കുന്നതിനായിട്ടുള്ള ശക്തി ലഭിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ദക്ഷിണ ഭാരതത്തിലെ പര്യടനം കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ മുതൽ മഹാപ്രഭുവിനെ കാണാൻ ഒറീസയിലെ പ്രതാപരുദ്ര മഹാരാജാവ് ആകാംക്ഷാഭരിതനായിരുന്നു. എല്ലാ ശ്ലോകങ്ങളും എടുക്കുന്നില്ല. നമുക്ക് 222ഓളം ശ്ലോകങ്ങളുണ്ട്. നമുക്ക് സമയത്തിനുള്ളിൽ തീരില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെ എടുക്കാൻ. രാജാവ് മഹാപ്രഭുവിനെ കാണുന്നതിന് മഹാപ്രഭുവിന്റെ അനുമതിക്കായി അഭ്യർത്ഥിച്ചുകൊണ്ട് തലസ്ഥാനമായ കട്ടക്കിൽ നിന്നും സാർവഭൗമ ഭട്ടാചാര്യർ ഒരു കത്തയച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അനുവാദം നൽകിയില്ലെന്ന് കാണിച്ച് ഭട്ടാചാര്യർ രാജാവിന്റെ കത്തിന് മറുപടി എഴുതി. ഇതിനുശേഷം രാജാവ് ഭട്ടാചാര്യർക്ക് മറ്റൊരു കത്ത് കൂടി എഴുതി. ഈ കത്തിൽ രാജാവ് സാർവഭൗമ ഭട്ടാചാര്യരോട് ഇപ്രകാരം അഭ്യർത്ഥിച്ചു: ദയവായി ശ്രീ ചൈതന്യ മഹാപ്രഭുവുമായി സഹവാസത്തിലുള്ള എല്ലാ ഭക്തരോടും അപേക്ഷിക്കുകയും അവർക്ക് എന്റെ പേരിൽ ഈ നിവേദനം നൽകുകയും ചെയ്യുക. മഹാപ്രഭുവുമായി സഹവാസമുള്ള എല്ലാ ഭക്തരും എനിക്ക് അനുകൂലമായ പ്രവണത പ്രകടിപ്പിക്കുന്ന പക്ഷം അവർക്ക് എന്റെ അപേക്ഷ അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിക്കും. അവരുടെ എല്ലാം കാരുണ്യത്താൽ മഹാപ്രഭുവിന്റെ പാദാംബുജങ്ങളിൽ ശരണം നേടാൻ കഴിയുന്നു. അവിടുത്തെ കാരുണ്യമില്ലാത്ത എന്റെ രാജ്യം എനിക്ക് ആകർഷകമായി അനുഭവപ്പെടുകയില്ല. ഗൗരഹരി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നോട് കാരുണ്യം കാട്ടിയില്ലെങ്കിൽ ഞാൻ രാജ്യം ഉപേക്ഷിച്ച് ഒരു വിഷുവായി വീടുകൾ തോറും കയറിയിറങ്ങി ഭിക്ഷയാചിക്കും. ആരാ പറയുന്നത്? ഒറീസയിലെ രാജാവായിട്ടുള്ള പ്രതാപരുദ്ര മഹാരാജാവ്. ഈ കത്ത് ലഭിച്ചപ്പോൾ ഭട്ടാചാര്യർ അതീവ ചിന്താകുലനായി. അദ്ദേഹം ആ കത്തുമായി മഹാപ്രഭുവിന്റെ ഭക്തഗണങ്ങളെ സമീപിച്ചു. സാർവഭൗമ ഭട്ടാചാര്യർ ഭക്തന്മാരെ എല്ലാം കണ്ട് രാജാവിന്റെ ഇച്ഛകൾ വിവരിച്ചു. അതിനുശേഷം അദ്ദേഹം ആ കത്ത് അവർക്ക് നിരീക്ഷിക്കാൻ നൽകി. കത്ത് വായിച്ച് അവർ പ്രതാപരുദ്ര രാജാവിന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദാംബുജങ്ങളിൽ ഇത്രയധികം ഭക്തി ഉണ്ടെന്ന് കണ്ട് വിസ്മയിച്ചു പോയി. ഭക്തന്മാർ അഭിപ്രായപ്പെട്ടു: ഭഗവാൻ ഒരിക്കലും രാജാവിനെ കാണുകയില്ല. അങ്ങനെ ചെയ്യണമെന്ന് നാം മഹാപ്രഭുവിനോട് അഭ്യർത്ഥിച്ചാൽ അത് തീർച്ചയായും മഹാപ്രഭുവിനെ വിഷമിപ്പിക്കും. സാർവഭൗമ ഭട്ടാചാര്യർ അപ്പോൾ പറഞ്ഞു: നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി മഹാപ്രഭുവിനെ കാണാൻ പോകാം. പക്ഷെ രാജാവിനെ കാണാൻ നാം മഹാപ്രഭുവിനോട് അപേക്ഷിക്കരുത്. പകരം രാജാവിന്റെ സദ്ഗുണം വിവരിക്കുക മാത്രം ചെയ്യണം. അങ്ങനെ ഒരു തീരുമാനത്തിൽ അവരെല്ലാം മഹാപ്രഭുവിന്റെ സ്ഥലത്തേക്ക് പോയി. അവിടെ അവർ സംസാരിക്കാൻ തയ്യാറായിരുന്നെങ്കിലും അവർക്കൊരു വാക്ക് പോലും ഉച്ചരിക്കുവാൻ പോലും കഴിഞ്ഞില്ല. അവർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സ്ഥലത്തേക്ക് വന്നപ്പോൾ അവരെ കണ്ടിട്ട് മഹാപ്രഭു പറഞ്ഞു: നിങ്ങളെല്ലാവരും എന്തു പറയാനാണ് ഇവിടേക്ക് വന്നത്? നിങ്ങൾ എന്തോ പറയാൻ ആഗ്രഹിക്കുന്നതായി ഞാൻ കാണുന്നു, പക്ഷെ ഒന്നും പറയുന്നില്ല. എന്താണ് കാരണം? അപ്പോൾ നിത്യാനന്ദ പ്രഭു പറഞ്ഞു: ഞങ്ങൾക്ക് അങ്ങയോട് ചിലത് പറയാൻ ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയില്ലെങ്കിലും ഇപ്പോൾ പറയുവാൻ അതിനായി ഭയപ്പെടുന്നു. ഞങ്ങൾ അങ്ങേക്ക് ഒരു നിവേദനം സമർപ്പിക്കുവാൻ ഇച്ഛിക്കുന്നു. അത് ചിലപ്പോൾ അനുയോജ്യമാകുമോ ആകാതിരിക്കുകയോ ചെയ്യാം. കാര്യം ഇതാണ്: ഒറീസയിലെ രാജാവ് അങ്ങയെ കാണാൻ കഴിയാത്ത പക്ഷം ഒരു വിഷുവായി തീരും. നിത്യാനന്ദ പ്രഭു തുടർന്നു: രാജാവ് ഒരു ഭിക്ഷാന്തേഹിയായി തീരാനും അതിന്റെ അടയാളമായി ആനക്കൊമ്പ് കൊണ്ടുള്ള കർണാഭരണം ധരിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദകമലങ്ങൾ ദർശിക്കാത്തിടത്തോളം തന്റെ രാജ്യത്തെ ആസ്വദിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. നിത്യാനന്ദ പ്രഭു തുടർന്നു: ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ചന്ദ്രസമാനമായ മുഖം തന്റെ കണ്ണുകൾ കൊണ്ട് മതിയാവോളം കാണുവാനും ആ പാദപത്മങ്ങൾ തന്റെ ഹൃദയത്തോട് ചേർത്തിപ്പിടിക്കുവാനും അദ്ദേഹം ആശിക്കുന്നു. ഈ പ്രസ്താവനകളെല്ലാം കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് തീർച്ചയായും ആർദ്രമായി. എങ്കിലും അവിടുന്ന് പുറമെ ചില കഠിന വാക്കുകൾ പറയാൻ ആഗ്രഹിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു: രാജാവിനെ കാണാൻ എന്നെ കട്ടക്കിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു: ആധ്യാത്മിക പുരോഗതിയെ കുറിച്ച്
ഞാനൊന്നും പറയുന്നില്ല. എല്ലാ ആളുകളാലും ഞാൻ നിന്ദിക്കപ്പെടും. ഇനി മറ്റുള്ള ആൾക്കാരെ കുറിച്ച് എന്തിനു പറയണം? ദാമോദരൻ തന്നെ എന്നെ വിമർശിക്കും. ഇതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു സന്യാസിയാണ് അല്ലെ. ഒരു സന്യാസി രാജാവിനെ കാണുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഒരു രാജാവ് എല്ലാ ആർഭാടങ്ങളോടും എല്ലാ സുഖ സൗകര്യങ്ങളോടും ജീവിക്കുന്നത് അല്ലെ. അങ്ങനെ ഒരാള് ആയിട്ടാണ് ഒരു സന്യാസിക്ക് ചങ്ങാത്തം എന്നുള്ളത് പൊതുവെ നാട്ടുകാരും എല്ലാരും പറയും. അതുകൂടാതെ എന്റെ സഹായമുള്ള സ്വരൂപ് ദാമോദരനും പറയും എന്നെ വിമർശിക്കുന്നത്. എല്ലാ ഭക്തരും അപേക്ഷിച്ചു എന്നതുകൊണ്ട് ഞാൻ രാജാവിനെ കാണുകയില്ല. പക്ഷേ ദാമോദരൻ അനുവാദം നൽകിയാൽ ഞാൻ അങ്ങനെ ചെയ്യാം. അതിന്റെ ഭാവാർത്ഥം നമുക്ക് വായിക്കാം. ശ്രീല പ്രഭുപാദ് പറഞ്ഞത് ഭാവാർത്ഥമേ ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ആധ്യാത്മികമായ കാഴ്ചപ്പാടിൽ ഒരു സന്യാസി കർമ്മിയായ ജനങ്ങളെ, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യങ്ങളിൽ വ്യാപൃതനായ ഒരു രാജാവിനെ കാണുന്നത് കർശനമായി വിലക്കപ്പെട്ടിരുന്നു. ഒരു സന്യാസിയും രാജാവും തമ്മിലുള്ള കൂടിക്കാഴ്ച എല്ലായ്പ്പോഴും ജുഗുത്സാവഹമായി കണക്കാക്കപ്പെടുന്നു. ഒരു സന്യാസി എല്ലായ്പ്പോഴും പൊതുജനങ്ങളുടെ വിമർശനത്തിന് വിഷയീഭവിക്കും. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ചെറിയൊരു തെറ്റ് പോലും പൊതുജനങ്ങൾ അതിയായ ഗൗരവത്തിൽ കാണും. ജനങ്ങൾ യഥാർത്ഥത്തിൽ ഒരു സന്യാസിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ധർമ്മപ്രചാരണമാണ്. സന്യാസി സാമൂഹികവും രാഷ്ട്രീയമായ കാര്യങ്ങളിൽ പങ്കാളിയാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. ഒരു സന്യാസി പൊതുജനങ്ങളുടെ വിമർശനത്തിന് വിഷയീഭവിക്കുന്ന പക്ഷം അദ്ദേഹത്തിന്റെ ധർമ്മപ്രചാരണം ഫലവത്താവുകയില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ വിഘ്നപ്പെടാതിരിക്കാൻ അത്തരം വിമർശനങ്ങൾ ഒഴിവാക്കപ്പെടാൻ അദ്ദേഹം പ്രത്യേകം ആഗ്രഹിക്കുന്നു. അവിടുന്ന് ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭക്തൻ ദാമോദര പണ്ഡിതൻ അവിടെ സന്നിഹിതരായിരുന്നു. ഈ ദാമോദര പണ്ഡിതൻ മഹാപ്രഭുവിന്റെ വളരെ വിശ്വസ്ത ഭക്തനും മഹാപ്രഭുവിനോട് ഗാഠമായ സ്നേഹമുള്ളവനും ആയിരുന്നു. എപ്പോഴെങ്കിലും ഭഗവാന്റെ സ്വഭാവത്തെ സ്പർശിക്കുകയോ കളങ്കപ്പെടുത്തുകയോ ചെയ്യുന്ന എന്തെങ്കിലും ഉണ്ടായാൽ ദാമോദര പണ്ഡിതൻ മഹാപ്രഭുവിന്റെ ഉത്കൃഷ്ടമായ പദവി പരിഗണിക്ക പോലും ചെയ്യാതെ തൽക്ഷണം അത് ചൂണ്ടിക്കാട്ടുമായിരുന്നു. മാലാകമാർ പെടുന്നിടത്തേക്ക് വിഡ്ഢികൾ ഇരച്ചു കയറുമെന്നൊരു ചൊല്ലുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ വിമർശിക്കാൻ മുന്നോട്ട് വരുന്ന ദാമോദര പണ്ഡിതന്റെ ഈ വിഡ്ഢിത്തം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ദാമോദര പണ്ഡിതൻ അനുവാദം നൽകുന്ന പക്ഷം താൻ രാജാവിനെ കാണാൻ പോകുമെന്ന് അവിടുന്ന് പറഞ്ഞു. ഈ പ്രസ്താവനയ്ക്ക് അഗാധമായ ഒരു അർത്ഥം ഉണ്ടായിരുന്നു. ദാമോദരൻ മഹാപ്രഭുവിനെ വിമർശിക്കുവാൻ മേലിൽ തുനിയരുതെന്ന താക്കീതാണത്. കാരണം ഒരു ഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിച്ചതായിരുന്നില്ല അത്. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നോടൊപ്പം താമസിച്ചിരുന്ന എല്ലാ ഭക്തരുടെയും മാർഗനിർദ്ദേശകനും ആധ്യാത്മിക ഗുരുവുമായി കണക്കാക്കപ്പെട്ടു. ദാമോദര പണ്ഡിതൻ അവരിൽ ഒരുവനായിരുന്നു. തന്നെ മേലിൽ വിമർശിക്കരുതെന്ന് താക്കീത് നൽകുക വഴി മഹാപ്രഭു ദാമോദര പണ്ഡിതനോട് പ്രത്യേകം കാരുണ്യം കാട്ടുകയും ചെയ്തു. ഒരു ഭക്തൻ അല്ലെങ്കിൽ ശിഷ്യൻ ഒരിക്കലും ഭഗവാനെയോ അവിടുത്തെ പ്രതീതിയായ ആധ്യാത്മിക ഗുരുവിനെയോ വിമർശിക്കാൻ പറ്റരുത്. ദാമോദര കഹേ തുമി സ്വതന്ത്ര ഈശ്വര കർത്തവ്യ സഭ തോമാര ഗോചര. ദാമോദര പെട്ടെന്ന് മറുപടി പറഞ്ഞു, എന്റെ ഭഗവാനെ, അങ്ങ് പൂർണ്ണ സ്വതന്ത്രനായ പരമദിവ്യോത്തമ കൃഷ്ണനാകുന്നു. എല്ലാം അങ്ങേക്ക് അറിവുള്ളതിനാൽ അനുവദനീയമായതും അല്ലാത്തതും എന്താണെന്ന് അങ്ങ് അറിയുന്നു. ഞാൻ കേവലം നിസ്സാരനായ ഒരു ജീവനാണ്. അതിനാൽ അങ്ങേക്ക് നിർദ്ദേശങ്ങൾ നൽകത്തക്ക വിധം എന്ത് ശക്തിയാണ് എനിക്കുള്ളത്? അങ്ങയുടെ സ്വന്തം തീരുമാനത്താൽ തന്നെ അങ്ങ് രാജാവിനെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ അത് കണ്ടുനിന്നു. രാജാവിനെ അങ്ങിൽ അതിയായ ആസക്തിയുണ്ട്. അങ്ങേക്ക് രാജാവിനോട് സ്നേഹവും വാത്സല്യവും തോന്നുന്നുണ്ട്. അപ്രകാരം രാജാവിനോട് അങ്ങയോടുള്ള സ്നേഹബന്ധത്തിന്റെ പ്രഭാവത്താൽ അങ്ങ് രാജാവിനെ സ്പർശിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങ് പരമസ്വതന്ത്രനായ സർവോത്തമ പുരുഷനാണെങ്കിലും അങ്ങയുടെ ഭക്തന്മാരുടെ പ്രേമവാത്സല്യങ്ങൾക്ക് വശംവദനാണ്. അതാണ് അങ്ങയുടെ സ്വഭാവം. അപ്പോൾ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, രാജാവിനെ കാണാൻ അങ്ങയോട് ആജ്ഞാപിക്കാൻ 3 ലോകത്തിലും ആരാണുള്ളത്? എന്നാലും ആസക്തനായ ഒരുവൻ ആഗ്രഹിച്ച വസ്തു നേടാൻ കഴിയാതെ വരുമ്പോൾ പ്രാണൻ ഉപേക്ഷിക്കുന്നത് സ്വാഭാവികമല്ലേ? ഉദാഹരണത്തിന് യജ്ഞത്തിൽ അർപ്പിക്കപ്പെടുന്ന ബ്രാഹ്മണരുടെ പത്നിമാരിൽ ചിലർ അവരുടെ ഭർത്താക്കന്മാരുടെ സാന്നിധ്യത്തിൽ കൃഷ്ണന് വേണ്ടി ജീവൻ ത്യജിച്ചു. അപ്പോൾ നിത്യാനന്ദ പ്രഭു മഹാപ്രഭുവിന്റെ പരിഗണനയ്ക്കായി ഒരു നിർദ്ദേശം സമർപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, ഒരു മാർഗമുണ്ട്. ആ മാർഗത്താൽ അങ്ങേക്ക് രാജാവുമായി കണ്ടുമുട്ടേണ്ടതില്ല. എന്നാൽ രാജാവിനെ തുടർന്ന് ജീവിക്കുവാനും സാധിക്കും. അങ്ങയുടെ ഒരു ബാഹ്യവസ്ത്രം രാജാവിന് അയച്ചു കൊടുക്കുവാൻ കാരുണ്യം ഉണ്ടാകുന്ന പക്ഷം ഭാവിയിൽ അങ്ങയെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ രാജാവ് ചെയ്തു. മഹാപ്രഭു പറഞ്ഞു, നിങ്ങളെല്ലാവരും
പരമവിദ്വാൻമാരായതിനാൽ നിങ്ങൾ എന്ത് തീരുമാനിക്കുന്നുവോ ഞാൻ അത് സ്വീകരിക്കാം. നിത്യാനന്ദ പ്രഭു അപ്പോൾ ഗോവിന്ദനോട് അഭ്യർത്ഥിച്ച് മഹാപ്രഭു ഉപയോഗിച്ചിരുന്ന ഒരു ബാഹ്യ വസ്ത്രം കരസ്ഥമാക്കി. പ്രകാരം നിത്യാനന്ദ പ്രഭു ആ പഴയ വസ്ത്രം സർവഭൗമ ഭട്ടാചാര്യരെ ഏൽപ്പിക്കുകയും സർവഭൗമ ഭട്ടാചാര്യർ അത് രാജാവിനെ അയച്ചു കൊടുക്കുകയും ചെയ്തു. പഴയ വസ്ത്രം ലഭിച്ച രാജാവ് മഹാപ്രഭുവിനെ നേരിട്ട് ആരാധിക്കുന്നത് പോലെ വസ്ത്രത്തെ ആരാധിച്ചു തുടങ്ങി. ദക്ഷിണ ഭാരതത്തിലെ സേവനം കഴിഞ്ഞ് മടങ്ങി വന്ന രാമാനന്ദരായർ തന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവിനൊപ്പം നിലകൊള്ളാൻ അനുവദിക്കണമെന്ന് രാജാവിനോട് അഭ്യർത്ഥിച്ചു. രാമാനന്ദരായർ തന്നെ മഹാപ്രഭുവിനോടൊപ്പം താമസിക്കുവാൻ അനുവദിക്കണമെന്ന് രാജാവിനോട് അഭ്യർത്ഥിച്ചപ്പോൾ രാജാവ് ഉടൻ തന്നെ അതീവ സന്തോഷത്തോടെ അനുവാദം നൽകി. തനിക്ക് മഹാപ്രഭുവിനെ കാണാൻ ഒരു അവസരം ഒരുക്കണമെന്ന് രാമാനന്ദരായരോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തു. രാജാവ് രാമാനന്ദരായരോട് പറഞ്ഞു, ശ്രീചൈതന്യ മഹാപ്രഭു താങ്കളോട് വളരെയധികം കാരുണ്യവാനാണ്. അതുകൊണ്ട് തീർച്ചയായും മഹാപ്രഭുവുമായുള്ള എന്റെ കൂടിക്കാഴ്ചയ്ക്ക് ദയവായി ഏർപ്പാട് ചെയ്യണം. രാജാവും രാമാനന്ദരായരും ഒരുമിച്ച് ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു വരികയും രാമാനന്ദരായർ ശ്രീചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുകയും ചെയ്തു. ആ സമയത്ത് രാമാനന്ദരായർ രാജാവിന്റെ പ്രേമഭക്തിയെ കുറിച്ച് ശ്രീചൈതന്യ മഹാപ്രഭുവിനെ അറിയിച്ചു. അവസരം ലഭിക്കുമ്പോഴെല്ലാം നിശ്ചയമായും അദ്ദേഹം രാജാവിനെ പറ്റി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ശ്രീ രാമാനന്ദരായർ തീർച്ചയായും രാജാവിന്റെ നയതന്ത്രജ്ഞനായ ഒരു മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പൊതുവെയുള്ള പെരുമാറ്റം വളരെ വൈദഗ്ധ്യമുള്ളതായിരുന്നു. ശ്രീചൈതന്യ മഹാപ്രഭുവിനോടുള്ള രാജാവിന്റെ സ്നേഹത്തിന്റെ വിവരണത്താൽ ക്രമേണ മഹാപ്രഭുവിന്റെ മനസ്സലിഞ്ഞു. രാമാനന്ദരായർ എന്ന് പറയുന്നത് പ്രതാപരുദ്രയുടെ ഒരു മന്ത്രിയാണ് അല്ലെ. അതേപോലെ തന്നെ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ലീലകൾ ചെയ്യാൻ വന്നിട്ടുള്ളതാണ് അല്ലെ. കൃഷ്ണലീലയുള്ള സഖിയാണ് അല്ലെ. കണ്ടിട്ടുണ്ടാവും ലളിത വിശാഖ അല്ലെ. രാധാകൃഷ്ണന്മാർക്ക് എപ്പോഴും സേവനങ്ങൾ ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സഖിമാരാണ് ലളിത വിശാഖ അല്ലെ. അതിലെ വിശാഖ സഖിയാണ് രാമാനന്ദരായിട്ട് വന്നിട്ടുള്ളത്. ഉത്കണ്ഠാകുലനായ പ്രതാപരുദ്ര മഹാരാജാവിന് മഹാപ്രഭുവിനെ കാണാതിരിക്കുന്നത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ ശ്രീ രാമാനന്ദരായർ തന്റെ നയകുശലതയാൽ രാജാവിന് മഹാപ്രഭുവിനെ കണ്ടുമുട്ടുവാൻ ഒരു ക്രമീകരണം ചെയ്തു. ശ്രീ രാമാനന്ദരായർ മഹാപ്രഭുവിനോട് തുറന്നപേക്ഷിച്ചു, ദയവായി അങ്ങയുടെ കമലചരണങ്ങളുടെ ദർശനം രാജാവിന് ഒരിക്കലെങ്കിലും നൽകിയാൽ. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട രാമാനന്ദ, ഒരു സന്യാസി ഒരു രാജാവിനെ സന്ധിക്കുന്നത് ഉചിതമാണോ എന്ന് ശരിയായി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഈ അഭ്യർത്ഥന ചെയ്യാവൂ. ഒരു സന്യാസി ഒരു രാജാവുമായി കൂടിക്കാഴ്ച നടത്തിയാൽ സന്യാസിക്ക് ഇഹലോകത്തും പരലോകത്തും പരാജയമായിരിക്കും ഫലം. പരലോകത്തെ പറ്റി എന്തു പറയാൻ? ഈ ലോകത്തിൽ രാജാവുമായി സന്യാസി കണ്ടുമുട്ടിയാൽ ജനങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കും. രാമാനന്ദരായർ മറുപടി പറഞ്ഞു, അങ്ങ് പരമസ്വതന്ത്രനായ വ്യക്തിത്വമാണ്. തന്ത്രജ്ഞനല്ലാത്ത അങ്ങേക്ക് ആരിൽ നിന്നും ഒന്നും ഭയപ്പെടേണ്ടതില്ല. പരമപുരുഷൻ എന്ന് രാമാനന്ദരായർ സംബോധന ചെയ്തപ്പോൾ ശ്രീചൈതന്യ മഹാപ്രഭു അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ സർവോത്തമ പുരുഷനല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. അതിനാൽ കായ മനോവാക്കുകൾ കൊണ്ട് ഞാൻ പൊതുജന അഭിപ്രായത്തെ ഭയപ്പെടണം. പൊതുജനം ഒരു സന്യാസിയുടെ സ്വഭാവത്തിൽ ചെറിയ ഒരു തെറ്റ് കണ്ടുപിടിച്ചാൽ തന്നെ കാട്ടുതീ പോലെ വ്യാപിപ്പിക്കും. വെള്ള വസ്ത്രത്തിലെ കറുത്തപാട് ഒളിപ്പിക്കാൻ കഴിയില്ല, അത് എപ്പോഴും തെളിഞ്ഞു നിൽക്കും. രാമാനന്ദരായർ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് എണ്ണമറ്റ പാപികളെ മോചിപ്പിച്ചു. ഈ ഒറീസയിലെ രാജാവായ പ്രതാപരുദ്ര രാജാവ് വാസ്തവത്തിൽ ഒരു ഭഗവത് സേവകനും അങ്ങയുടെ ഭക്തനുമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ പറഞ്ഞു, ഒരു വലിയ കലശം നിറയെ പാലുണ്ടെങ്കിലും അതൊരു തുള്ളി മദ്യം കൊണ്ട് മലിനമാക്കപ്പെട്ടാൽ അസ്പർശമായി തീരും. പ്രതാപരുദ്ര രാജാവ് തീർച്ചയായും എല്ലാ ഗുണങ്ങളുടെയും വിളനിലമാണെങ്കിലും രാജാവ് എന്ന നാമം സ്വീകരിച്ചതിലൂടെ എല്ലാറ്റിനെയും ദൂഷിപ്പിച്ചിരിക്കുന്നു. രാജാവും ഞാനുമായി കണ്ടുമുട്ടണമെന്ന് എന്നിട്ടും നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ദയവായി ആദ്യം രാജാവിന്റെ പുത്രനെ എന്നെ കാണുവാനായി കൊണ്ടുവരിക. ഒരു പുത്രൻ തന്റെ പിതാവിന്റെ പ്രതീതിയാണെന്ന് വേദശാസ്ത്രങ്ങളിൽ സൂചിപ്പിക്കുന്നു. അതിനാൽ രാജാവിന്റെ പുത്രൻ എന്നെ കാണുന്നത് രാജാവ് എന്നെ കാണുന്നതിന് തുല്യമാണ്. അനന്തരം രാമാനന്ദരായർ ശ്രീചൈതന്യ മഹാപ്രഭുവായി നടന്ന സംഭാഷണത്തെ കുറിച്ച് രാജാവിനെ അറിയിക്കാൻ പോയി. ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് രാജാവിന്റെ പുത്രനെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. കിശോര പ്രായക്കാരനായ രാജകുമാരൻ വളരെ സുന്ദരനായിരുന്നു. നീണ്ട കമല നേത്രങ്ങളോടുകൂടിയ കുമാരന്റെ വർണ്ണം കറുപ്പായിരുന്നു. പീതാംബരധാരിയായ രാജകുമാരന്റെ ശരീരം രത്നാഭരണങ്ങളാൽ അലങ്കൃതമായിരുന്നു. അതിനാൽ അവനെ കാണുന്ന ആരും ഭഗവാൻ കൃഷ്ണനെ സ്മരിക്കുമായിരുന്നു.
രാജകുമാരനെ കണ്ട ശ്രീചൈതന്യ മഹാപ്രഭു തൽക്ഷണം കൃഷ്ണനെ സ്മരിച്ചു. പ്രേമാവേശത്തിൽ കുമാരനെ കണ്ട മഹാപ്രഭു ഇപ്രകാരം പറയാൻ ആരംഭിച്ചു. ഏയ് മഹാഭാഗവതായൻഹര ദർശനേ വ്രജേന്ദ്ര നന്ദന സ്മൃതി ഹയ സർവജനെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഇതാ ഒരു മഹാഭക്തൻ. ഇവനെ കാണുന്നതിലൂടെ എല്ലാവർക്കും പരമദിവ്യത്വ കൃഷ്ണനും മഹാരാജ നന്ദന്റെ പുത്രനുമായ ശ്രീകൃഷ്ണനെ സ്മരിക്കാൻ കഴിയും. ഇവന്റെ ദർശന മാത്രത്താൽ ഞാൻ കൃതാർത്ഥനായി തീർന്നിരിക്കുന്നു എന്ന് തുടർന്ന് പറഞ്ഞുകൊണ്ട് മഹാപ്രഭു വീണ്ടും രാജകുമാരനെ ആലിംഗനം ചെയ്തു. കൃതാപുരത്രിയുടെ മകൻ വന്നപ്പോഴേ അദ്ദേഹത്തിന്റെ എല്ലാ ആഭരണങ്ങളും മറ്റുള്ള ഭംഗിയൊക്കെ കണ്ടിട്ട് എന്താണ്, ഭഗവാനെ കൃഷ്ണനെ ബ്രജേന്ദ്രനന്ദനായിട്ടുള്ള അല്ലെ ആ ഭഗവാനെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞു. വൃന്ദാവനത്തിലെ ശ്രീകൃഷ്ണ ഭഗവാനെ ഓർമ്മിക്കുകയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ സ്പർശിക്കപ്പെട്ട ഉടനെ രാജകുമാരന്റെ ശരീരത്തിൽ പ്രേമാവേശ ലക്ഷണങ്ങൾ സ്വയം പ്രകടമായി. വിയർപ്പ്, വിറയൽ, കണ്ണുനീർ, സ്തംഭനം, രോമാഞ്ചം മുതലായവയായിരുന്നു ലക്ഷണം. കൃഷ്ണ കൃഷ്ണ കഹനാച്ചേ കരയരോധന താന്റെ ഭാഗ്യത്തെ കിസ്ലക കരെ ഭക്തഗണ. രാജകുമാരൻ കൃഷ്ണ കൃഷ്ണ എന്ന് ഉച്ചരിച്ചുകൊണ്ട് നൃത്തം ചെയ്യാനും കരയാനും തുടങ്ങി. രാജകുമാരന്റെ ശാരീരിക ലക്ഷണങ്ങളും ജപവും നൃത്തവും കണ്ട ഭക്തന്മാരെല്ലാം കുമാരന്റെ മഹത്തായ ആധ്യാത്മിക സൗഭാഗ്യത്തെ സ്തുതിച്ചു. അതാണ് മഹാപ്രഭുവിന്റെ സ്പർശനം ലഭിച്ചപ്പോൾ ആ രാജകുമാരനെ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദമുണ്ടായി. കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് നൃത്തം ചെയ്യുകയുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു യുവാവിനെ ശാന്തനാക്കുകയും നിത്യവും തന്നെ കാണാൻ അവിടെ വരണമെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. രാമാനന്ദരായരും രാജപുത്രനും അപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അരികിൽ നിന്നും പോവുകയും രാമാനന്ദർ രാജപുത്രനെ രാജാവിന്റെ കൊട്ടാരത്തിൽ കൊണ്ടു ചെന്നാക്കുകയും ചെയ്തു. പുത്രന്റെ പ്രവൃത്തികളെ കുറിച്ച് കേട്ട രാജാവ് വളരെ സന്തുഷ്ടനായി. പുത്രനെ ആലിംഗനം ചെയ്ത മാതിരി രാജാവ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ നേരിട്ട് സ്പർശിക്കപ്പെട്ടതുപോലെ ഹർഷോന്മാദ പ്രേമത്താൽ പൂരിതനായി. അന്നു മുതൽ ഭാഗ്യവാനായ രാജകുമാരൻ മഹാപ്രഭുവിന്റെ ഉറ്റ ഭക്തന്മാരിൽ ഒരുവനായി തീർന്നു. ഭാവാർത്ഥം നമുക്ക് നോക്കാം. ഭാവാർത്ഥം ഭക്തിവേദാന്ത ഇത് സംബന്ധിച്ച് ശ്രീല പ്രബോധാനന്ദ സരസ്വതി യത്കാരുണ്യ കടാശ വൈഭവതാം എന്ന് എഴുതിയിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരുവനിൽ വെറുതെ ഒരു നിമിഷം കടാക്ഷിക്കുന്ന പക്ഷം ആ വ്യക്തി തൽക്ഷണം ഏറ്റവും വിശ്വസ്തനായ ഒരു ഭഗവത് ഭക്തനായി ഭവിക്കുന്നു. രാജകുമാരൻ മഹാപ്രഭുവിനെ കാണാൻ ആദ്യമായാണ് വന്നത്. പക്ഷേ അവിടുത്തെ കാരുണ്യത്താൽ ആ ബാലകൻ തൽക്ഷണം ഒരു ഉത്തമ ഭക്തനായി മാറി. സൈദ്ധാന്തികമല്ല, പ്രായോഗികമായിരുന്നു. നമുക്ക് നഗ്ന മാതൃക ന്യായസൂത്രം പ്രയോഗിക്കാനാവില്ല. ഒരുവന്റെ മാതാവ് കുട്ടിക്കാലത്ത് ആയിരുന്നതിനാൽ അവൾ അനേകം സന്താനങ്ങളുടെ മാതാവായി കഴിഞ്ഞാലും നഗ്നയായി തുടരണമെന്ന് പറയുന്നതാണ് ഈ ന്യായം. ഒരു വ്യക്തി വാസ്തവത്തിൽ ഭഗവത് കാരുണ്യത്താൽ അനുഗ്രഹിക്കപ്പെട്ടാൽ അവനെ തൽക്ഷണം ഭഗവാന്റെ ഏറ്റവും ഉന്നതനായ ഒരു ഭക്തനായി തീരാൻ കഴിയും. ഒരു വ്യക്തി അത്തരത്തിൽ ഒരു നിശ്ചിത ദിവസം തന്നെ ഉയർത്തപ്പെടാത്ത പക്ഷം ആ വ്യക്തിക്ക് ഒറ്റ രാത്രി കൊണ്ട് ഒരു ഉത്കൃഷ്ട ഭക്തനായി തീരാൻ കഴിയില്ലെന്ന് നഗ്ന മാതൃകാ യുക്തി പറയും. ആ സിദ്ധാന്തത്തെ നിഷേധിക്കുന്നതിന് ഈ പ്രത്യേക സംഭവം തെളിവുകൾ നൽകും. തലേ ദിവസം ആ യുവാവ് കേവലം ഒരു സാധാരണ രാജകുമാരൻ മാത്രമായിരുന്നു. പിറ്റേ ദിവസം മഹാപ്രഭുവിന്റെ ഏറ്റവും ഉന്നതരായ ഭക്തന്മാരിൽ ഒരുവനായി ഗണിക്കപ്പെട്ടു. ഇതെല്ലാം സാധ്യമായത് മഹാപ്രഭുവിന്റെ അഹേതുകമായ കാരുണ്യത്താലാണ്. ഭഗവാൻ സർവശക്തനും എല്ലാ വീര്യങ്ങളും തികഞ്ഞവരുമാണ്. അവിടത്തേക്ക് സ്വന്തം ഇഷ്ടം പോലെ എന്തും പ്രവർത്തിക്കുവാൻ കഴിയും. അപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ സമൂഹത്തിൽ ലീലകളാടി തന്റെ സങ്കീർത്തന പ്രചാരണം നിർവഹിച്ചു. അദ്വൈതാചാര്യനെ പോലുള്ള പ്രമുഖ ഭക്തന്മാർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ മധ്യാഹ്ന ഭോജനത്തിനായി അവരുടെ ഭവനങ്ങളിലേക്ക് ക്ഷണിക്കുക പതിവായിരുന്നു. മഹാപ്രഭു തന്റെ ഭക്തരോടൊപ്പം അത്തരം ക്ഷണങ്ങൾ സ്വീകരിച്ചു. ഈ വിധത്തിൽ മഹാപ്രഭു ഏതാനും ദിവസങ്ങൾ ആഹ്ലാദപൂർവ്വം ചെലവഴിച്ചു. അപ്പോഴേക്കും ജഗന്നാഥ രഥോത്സവം അടുത്തെത്തി. ശ്രീ ചൈതന്യ മഹാപ്രഭു ആദ്യം കാശിമിശ്രയെയും പിന്നീട് ക്ഷേത്രാധികാരിയെയും അനന്തരം സർവഭൗമ ഭട്ടാചാര്യരെയും വിളിപ്പിച്ചു. ഈ 3 പേരും മഹാപ്രഭുവിന്റെ മുന്നിൽ വന്നപ്പോൾ അവരോട് ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ ശുചീകരണത്തിനുള്ള അനുമതിക്ക് വേണ്ടി അവിടുന്ന് യാചിച്ചു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. ഗുണ്ടിജ ക്ഷേത്രം ജഗന്നാഥ ക്ഷേത്രത്തിന്റെ 2 മൈൽ വടക്ക് കിഴക്കാണ് സ്ഥിതി ചെയ്യുന്നത്. രഥോത്സവത്തിന്റെ സമയത്ത് ജഗന്നാഥ ഭഗവാൻ തന്റെ ക്ഷേത്രത്തിൽ നിന്നും ഗുണ്ടിജ ക്ഷേത്രത്തിലേക്ക് പോവുകയും ഒരാഴ്ച അവിടെ താമസിക്കുകയും ചെയ്തു. ഒരാഴ്ചയ്ക്ക് ശേഷം തന്റെ ക്ഷേത്രത്തിലേക്ക് മടങ്ങി വരും. ജഗന്നാഥ ക്ഷേത്രം സ്ഥാപിച്ച ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ പത്നിയുടെ നാമം
ഗുണ്ടിജ എന്നായിരുന്നു എന്ന് കേട്ടുകേൾവിയിൽ നിന്നറിയുന്നു. ആധികാരിക ശാസ്ത്രങ്ങളിലും ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ നാമം പ്രതിപാദിക്കപ്പെട്ടു. ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ വിസ്തീർണം 288 ക്യൂബിറ്റ് നീളവും 215 ക്യൂബിറ്റ് വീതിയുമാണെന്ന് കണക്കാക്കപ്പെട്ടു. ഒരു ക്യൂബിറ്റ് ഏകദേശം 1.5 അടിയോളം വരും. അകത്തുള്ള പ്രധാന ക്ഷേത്രത്തിന്റെ നീളം 36 ക്യൂബിറ്റ് വീതിയും 30 ക്യൂബിറ്റ്, കീർത്തന ഹാളിന്റെ നീളം 32 ക്യൂബിറ്റ് വീതിയും 30 ക്യൂബിറ്റ്. ഗുണ്ടിജ ക്ഷേത്രം കഴുകുന്നതിനുള്ള മഹാപ്രഭുവിന്റെ അഭ്യർത്ഥന കേട്ടിട്ട് പട്ടീച്ച അഥവാ ക്ഷേത്രാധികാരി പറഞ്ഞു, പ്രിയ പ്രഭു, ഞങ്ങളെല്ലാവരും അങ്ങയുടെ സേവകരാണ്. അങ്ങ് എന്തെല്ലാം ആഗ്രഹിച്ചാലും അത് നടപ്പാക്കേണ്ടത് ഞങ്ങളുടെ കർത്തവ്യമാണ്. അങ്ങയുടെ എന്താജ്ഞയും ഉടനെ നടപ്പാക്കണമെന്ന് രാജാവ് എനിക്ക് പ്രത്യേക കൽപ്പന നൽകി. പ്രിയ പ്രഭു, ക്ഷേത്ര ശുചീകരണം അങ്ങേക്ക് ഉചിതമായ സേവനമല്ല. എന്നിരുന്നാലും അങ്ങനെ ചെയ്യാൻ അങ്ങ് ആഗ്രഹിച്ചാൽ അത് അങ്ങയുടെ ലീലകളിൽ ഒന്നായി സ്വീകരിക്കപ്പെടണം. ക്ഷേത്രം കഴുകുന്നതിന് അങ്ങേക്ക് അനേകം ജലകുംഭങ്ങളും ചൂലുകളും ആവശ്യമുണ്ട്. അതിനാൽ എന്നോട് ആജ്ഞാപിക്കുക, ഉടൻ തന്നെ അങ്ങേക്ക് വേണ്ടി ഞാൻ അവയെല്ലാം ഇവിടെ എത്തിക്കാം. മഹാപ്രഭുവിന്റെ ഇച്ഛയറിഞ്ഞ ക്ഷേത്രാധികാരി 100 പുതിയ ജലകുംഭങ്ങളും 100 ചൂലുകളും ക്ഷേത്രം അടിച്ചു വരുന്നതിനായിട്ട് എത്തിച്ചു. അടുത്ത പ്രഭാതത്തിൽ മഹാപ്രഭു തന്റെ പാർഷദന്മാരെ തനിക്കൊപ്പം കൊണ്ടുപോവുകയും അവിടുത്തെ തൃക്കരങ്ങളാൽ അവരുടെ ദേഹത്ത് ചന്ദനം പുരട്ടുകയും ചെയ്തു. അനന്തരം മഹാപ്രഭു അവിടുത്തെ തൃക്കരങ്ങളാൽ ഓരോ ഭക്തനും ഓരോ ചൂൽ നൽകുകയും അവരെയെല്ലാം ഒപ്പം കൂട്ടിക്കൊണ്ട് ഗുണ്ടിജ ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തു. ഇപ്രകാരം മഹാപ്രഭുവും തന്റെ ഭക്തഗണങ്ങളും ഗുണ്ടിജ ക്ഷേത്രം ശുചീകരിക്കാനായി പോയി. ആദ്യം അവർ ക്ഷേത്രം ചൂലുകൊണ്ട് വൃത്തിയാക്കി. മഹാപ്രഭു മച്ചുൾപ്പെടെ ക്ഷേത്രത്തിന്റെ ഉൾഭാഗമെല്ലാം നന്നായി വൃത്തിയാക്കി. പിന്നീട് ഭഗവാന്റെ ഇരിപ്പിടം സിംഹാസനം എടുത്ത് ശുചിയാക്കി യഥാസ്ഥാനത്ത് സ്ഥാപിച്ചു. അപ്രകാരം മഹാപ്രഭുവും തന്റെ സഹചാരികളും ക്ഷേത്രത്തിന്റെ വലുതും ചെറുതുമായ എല്ലാ മന്ദിരങ്ങളും ഒടുവിൽ ക്ഷേത്രത്തിനും കീർത്തന ഹാളിനും മധ്യത്തുള്ള സ്ഥലവും തൂർത്തു വൃത്തിയാക്കി. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ശുചീകരണത്തിൽ 100 കണക്കിന് ഭക്തരാണ് വ്യാപൃതരായത്. മറ്റുള്ളവരെ നിർദ്ദേശിക്കുന്നതിനായി ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. എന്താ ചെയ്യുന്നത്? ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വയം ക്ഷേത്രം വൃത്തിയാക്കുക, അല്ലെ? എന്നിട്ട് മറ്റുള്ളവരെയും ആ സേവനങ്ങൾ ചെയ്യിപ്പിക്കും, അല്ലെ? അല്ലാതെ ഇന്നത്തെ പോലെ സാധാരണ നിലക്ക് എന്താണ്, എല്ലാരെയും കൊണ്ട് ചെയ്യിക്കും, അവര് ചെയ്യില്ല, അല്ലെ? അങ്ങനെയല്ല. ഇവിടെ മഹാപ്രഭു തന്നെ കാണിച്ചു തരുന്നു, അല്ലെ? ക്ഷേത്രം സ്വന്തം കൈകൾ കൊണ്ട് വൃത്തിയാക്കിയിട്ട് മറ്റുള്ളവരോടും അത് നിർദ്ദേശിക്കുകയുണ്ടായിരുന്നു, അല്ലെ? ഇപ്പൊ ഗുണ്ടിജ ക്ഷേത്രം എന്ന് പറയുന്നു, അത് ജഗന്നാഥ ഭഗവാന്റെ രഥോത്സവത്തിൽ പോയിട്ട് അവിടെ 7 ദിവസം അവിടെ താമസിക്കുന്നത്. ഗുണ്ടിജ ക്ഷേത്രം കണക്കാക്കുന്നത്, അല്ലെ, നമ്മൾ നേരത്തെ ലീലയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ? കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട് ഭഗവാനെ വൃന്ദാവനത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ലീലയാണ് രഥോത്സവം, അല്ലെ? രഥത്തിൽ വഹിക്കുന്നത്. അതുപോലെ ഇവിടെ ഗുണ്ടിജ ക്ഷേത്രം എന്ന് പറയുന്നത് വൃന്ദാവനമായിട്ട് കണക്കാക്കിയിട്ട് അവിടേക്ക് ഭഗവാന്റെ രഥം വലിച്ചു കൊണ്ടുവരും. അപ്പൊ ആ ക്ഷേത്രമാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തന്മാരുടെ കൂടെ വൃത്തിയാക്കുന്നത്. പ്രേമോലസ്യോദിന ലയന കൃഷ്ണനാമ ഭക്തഗണ കൃഷ്ണ കഹേ കരി നിജ കാമ. ശ്രീ ചൈതന്യ മഹാപ്രഭു സദാ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ആഹ്ലാദപൂർവ്വം ക്ഷേത്രം കഴുകുകയും ശുദ്ധീകരിക്കുകയും ചെയ്തു. അതുപോലെ എല്ലാ ഭക്തന്മാരും കൃഷ്ണനാമം ഉച്ചരിച്ചുകൊണ്ട് അവരുടെ കൃത്യം നിർവഹിച്ചു. മഹാപ്രഭുവിന്റെ സുന്ദരമായ ശരീരമാസകലം അഴുക്കും പൊടിയും കൊണ്ട് നിറഞ്ഞു. അപ്രകാരം അത് അതീന്ദ്രിയ മനോഹരം കൈവരിച്ചു. ശുചീകരണത്തിന്റെ ഇടയ്ക്കിടെ മഹാപ്രഭു കണ്ണുനീർ വാർത്തുകൊണ്ട് ചില സ്ഥലങ്ങൾ ആ കണ്ണുനീർ കൊണ്ട് തന്നെ വൃത്തിയാക്കും. ഇതിനുശേഷം അർച്ചാമൂർത്തിക്കുള്ള നൈവേദ്യം സൂക്ഷിക്കുന്ന സ്ഥലം ഭോഗമന്ദിരം ശുചിയാക്കി. അനന്തരം അങ്കണവും ഒന്നിനു പുറകെ ഒന്നായി എല്ലാ ആവാസ സ്ഥലങ്ങളും ശുചീകരിച്ചു. ഇതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ദേഹത്തിലൊക്കെ അഴുക്കൊക്കെ പുരണ്ടു. എന്താ പറയാ, എല്ലാ ക്ഷേത്രത്തിലുള്ള മറ്റുള്ള എല്ലാ സ്ഥലങ്ങളും വൃത്തിയാക്കുമ്പോഴെന്താണ് അവിടെയുള്ള അഴുക്കും പൊടിയൊക്കെ മഹാപ്രഭുവിന്റെ ദേഹത്തിലും ഉണ്ടായി എന്ന് പറയും. മഹാപ്രഭുവിന്റെ കണ്ണുനീർ കൊണ്ട് തന്നെ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്തിലെ കണ്ണുനീർ വാർത്തുകൊണ്ട് ആ ക്ഷേത്രം കണ്ണുനീരാൽ വൃത്തിയാക്കി എന്ന് പറയും. ശ്രീ ചൈതന്യ മഹാപ്രഭു പുല്ലും പൊടിയും മണൽ തരികളും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടതിനു ശേഷം തന്റെ വസ്ത്രത്തിൽ നിറച്ച് വെളിയിൽ കൊണ്ടുപോന്നു കളഞ്ഞു. അതുപോലെ മഹാപ്രഭുവിനെ അനുകരിച്ചുകൊണ്ട് എല്ലാ ഭക്തന്മാരും ഉല്ലാസപൂർവ്വം തങ്ങളുടെ വസ്ത്രങ്ങളിൽ പുല്ലും പൊടിയും വാരി നിറച്ച് ക്ഷേത്രത്തിന് വെളിയിൽ കൊണ്ടുവന്നു കളഞ്ഞു. മഹാപ്രഭു ഭക്തന്മാരോട് പറഞ്ഞു, നിങ്ങൾ വെളിയിൽ കൂട്ടുന്ന പുല്ലും പൊടിയും കണ്ടാൽ നിങ്ങൾ എത്ര അധ്വാനിച്ചെന്നും എത്ര നന്നായി ക്ഷേത്രം ശുചീകരിച്ചെന്നും എനിക്ക് പറയാൻ കഴിയും. എല്ലാവരും ശേഖരിച്ച മാലിന്യം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടും മഹാപ്രഭു ശേഖരിച്ച മാലിന്യം അതിനേക്കാൾ വളരെ അധികമായിരുന്നു.
ക്ഷേത്രത്തിന്റെ ഉൾഭാഗം ശുചീകരിച്ചതിന് ശേഷം മഹാപ്രഭു വീണ്ടും അവർക്ക് ശുചീകരിക്കാനുള്ള സ്ഥലങ്ങൾ നൽകി. മഹാപ്രഭു പിന്നീട് എല്ലാവരോടും ക്ഷേത്രത്തിന്റെ ഉൾഭാഗം സൂക്ഷ്മമായ പൊടിയും പുല്ലുകളും ചരലുകളും നീക്കി പൂർണ്ണമായി ശുചീകരിക്കുവാൻ ആജ്ഞാപിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭക്തന്മാരും രണ്ടാം തവണ ക്ഷേത്രം ശുചീകരിച്ചു കഴിഞ്ഞപ്പോൾ ശുചീകരണ ജോലി കണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി. ക്ഷേത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോൾ വെള്ളം ഒഴിക്കുവാൻ 100ഓളം ആളുകൾ ജലം നിറച്ച കുംഭങ്ങളുമായി മഹാപ്രഭുവിന്റെ ആജ്ഞയ്ക്കായി കാത്തുനിന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ജലം ആവശ്യപ്പെട്ട ഉടൻ തന്നെ അവർ ജലം നിറച്ച 100 കുടങ്ങൾ അവിടുത്തെ മുന്നിൽ കൊണ്ടുവന്ന് നൽകി. ഈ വിധത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ആദ്യം മുഖ്യക്ഷേത്രം ശുചിയാക്കി, എന്നിട്ട് മേൽത്തട്ടും ഭിത്തികളും തറയും ഇരിപ്പിടവും മുറിക്കുള്ള എല്ലാം തന്നെയും പൂർണ്ണമായും കഴുകി വൃത്തിയാക്കി. ശ്രീ ചൈതന്യ മഹാപ്രഭുവും അവിടുത്തെ ഭക്തന്മാരും മേൽത്തട്ടിലേക്ക് ജലം വീശി കൊടുക്കാൻ ആരംഭിച്ചു. ഈ ജലം കൊണ്ട് ചുമരുകളും തറയും കഴുകപ്പെട്ടു. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥന്റെ ഇരിപ്പിടം സ്വന്തം കരങ്ങളാൽ ശുചിയാക്കാൻ ആരംഭിച്ചു. ഭക്തഗണങ്ങൾ മഹാപ്രഭുവിന് ജലം കൊണ്ടുവന്ന് നൽകുവാൻ തുടങ്ങി. ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്ന എല്ലാ ഭക്തഗണങ്ങളും ശുചീകരണം ആരംഭിച്ചു. എല്ലാവരുടെയും കയ്യിൽ ചൂലുമുണ്ടായിരുന്നു. ഈ വിധത്തിൽ അവർ ക്ഷേത്രം പൂർണ്ണമായും ശുചിയാക്കി. ചിലർ ജലം കൊണ്ടുവന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തൃക്കരങ്ങളിലും മറ്റു ചിലർ അവിടുത്തെ തൃപ്പാദങ്ങളിലും ഒഴിച്ചു. എന്താണ് ക്ഷേത്രം വൃത്തിയാക്കുന്നതിനിടയിൽ എന്താണ് ഭഗവാനെ ചിലർ വെള്ളം കൊണ്ടുവന്നിട്ട് മഹാപ്രഭുവിനെ അഭിഷേകം ചെയ്യിക്കുന്നുണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദകമലങ്ങളിൽ വീണ ജലം ചിലർ ഒളിച്ചിരുന്ന് പാനം ചെയ്തു. വേറെ ചിലർ ആ ജലത്തിന് വേണ്ടി യാചിച്ചു. മറ്റു ചിലർ ജലം അന്യർക്ക് ദാനമായി നൽകി. ഇതാണ് ചരണാമൃതം അല്ലെ, ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭു. മുറി കഴുകിയ ജലം ഓവിലൂടെ പുറത്തേക്ക് ഒഴുകി മുറ്റത്ത് നിറഞ്ഞു നിന്നു. മഹാപ്രഭു സ്വന്തം വസ്ത്രങ്ങൾ കൊണ്ട് മുറികൾ തുടച്ച് വെടിപ്പാക്കുകയും അവ കൊണ്ട് തന്നെ സിംഹാസനം തുടച്ച് മിനുക്കുകയും ചെയ്തു. ഈ വിധത്തിൽ 100 ജലകുംഭങ്ങൾ കൊണ്ട് എല്ലാ മുറികളും ശുചിയാക്കി. മുറികൾ ശുദ്ധമായി കഴിഞ്ഞപ്പോൾ ഭക്തന്മാരുടെ മനസ്സുകളും മുറി പോലെ ശുദ്ധമായി. വരുന്ന എല്ലാ മുറികളും ശുദ്ധമായി, അതുപോലെ തന്നെ അവരുടെ മനസ്സും അതുപോലെ തന്നെ ശുദ്ധമായി. ആ മുറികൾ പോലെ തന്നെ അവരുടെ ഹൃദയം ശുദ്ധമായി. ക്ഷേത്രം ശുചീകരിച്ചു കഴിഞ്ഞപ്പോൾ അത് ഭഗവാന്റെ പരിശുദ്ധമായ മനസ്സ് പ്രത്യക്ഷമായതുപോലെ ശുദ്ധവും ശീതളവും പ്രസന്നവുമായി കാണപ്പെട്ടു. 100 കണക്കിന് ജനങ്ങൾ തടാകത്തിൽ നിന്നും ജലമെടുക്കുവാൻ തുടങ്ങിയപ്പോൾ അതിന്റെ തീരങ്ങളിൽ നിൽക്കാൻ സ്ഥലമില്ലാതായി. ഇപ്പോൾ ചിലർ കിണറ്റിൽ നിന്നും ജലമെടുക്കാൻ തുടങ്ങി. 100 കണക്കിന് ഭക്തഗണങ്ങൾ കുടങ്ങളിൽ ജലം കൊണ്ടുവരികയും വേറെ 100 കണക്കിന് ജനങ്ങൾ ഒഴിഞ്ഞ കുടങ്ങൾ വീണ്ടും നിറയ്ക്കുവാൻ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. നിത്യാനന്ദ പ്രഭുവും അദ്വൈതാചാര്യനും സ്വരൂപ് ദാമോദരനും ബ്രഹ്മാനന്ദ ഭാരതിയും പരമാനന്ദപുരിയും ഒഴികെ എല്ലാവരും ജലകുംഭങ്ങൾ നിറയ്ക്കുന്നതിലും അവിടത്തേക്ക് കൊണ്ടുപോകുന്ന തിരക്കിലും ഏർപ്പെട്ടു. ആളുകൾ തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ധാരാളം ജലകുംഭങ്ങൾ ഉടഞ്ഞു പോയിരുന്നു. 100 കണക്കിന് ആളുകൾ ജലം നിറക്കാൻ പുതിയ കുടങ്ങൾ കൊണ്ടുവരേണ്ടി വരും. ചില കുടങ്ങളിൽ ജലം നിറക്കുകയായിരുന്നു, വേറെ ചിലർ മുറികൾ കഴുകിയായിരുന്നു. എങ്കിലും എല്ലാവരും കൃഷ്ണന്റെയും ഹരിയുടെയും തിരുനാമങ്ങൾ ഉച്ചരിക്കുന്നതിലും മുഴുകിയിരുന്നു. ഒരാൾ കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് ജലകുംഭത്തിന് വേണ്ടി യാചിക്കുകയും മറ്റേയാൾ കൃഷ്ണ കൃഷ്ണ ജപിച്ചുകൊണ്ട് ജലകുംഭം കൈമാറുകയും ചെയ്തു. ഒരുവന് എന്തെങ്കിലും പറയേണ്ടി വരുമ്പോൾ പകരം കൃഷ്ണനാമം ഉച്ചരിച്ചുകൊണ്ടാണ് ചെയ്തത്. തൽഫലമായി കൃഷ്ണനാമം എന്തെങ്കിലും വേണമെന്നുള്ളതിന്റെ ഒരു സൂചനയായി തീർന്നു. പ്രേമാവേശത്തിൽ കൃഷ്ണനാമം ഉച്ചരിക്കുന്നതിനിടയിലും ശ്രീ ചൈതന്യ മഹാപ്രഭു 100 പേരുടെ ജോലി സ്വയം ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു 100 കൈകൾ കൊണ്ട് കഴുകുകയും ശുചിയാക്കുകയും ചെയ്യുന്നത് പോലെ കാണപ്പെട്ടു. ഓരോ ഭക്തനെയും സമീപിച്ച് സേവനം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് മഹാപ്രഭു പഠിപ്പിച്ചു കൊടുത്തു. ഒരുവൻ ഹൃദ്യമായി ജോലി ചെയ്യുന്നത് കാണുമ്പോൾ മഹാപ്രഭു അദ്ദേഹത്തെ പ്രശംസിച്ചു. പക്ഷേ ആരെങ്കിലും തൃപ്തികരമായ വിധത്തിൽ ജോലി ചെയ്യാതിരിക്കുന്നത് കണ്ടാൽ മഹാപ്രഭു ഉടനെ അദ്ദേഹത്തെ യാതൊരു വിദ്വേഷവും പുലർത്താതെ ശാസിക്കുമായിരുന്നു. മഹാപ്രഭു പറയും, നീ നന്നായി ചെയ്തിട്ടുണ്ട്, ഇത് മറ്റുള്ളവരെയും പഠിപ്പിക്കുക, അവരും അതുപോലെ ചെയ്യട്ടെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാവരും പറഞ്ഞത് കേട്ട് എല്ലാവരും ലജ്ജിതരായി. അപ്രകാരം ഭക്തന്മാർ ശ്രദ്ധയോടെ നന്നായി സേവനം ചെയ്യാൻ ആരംഭിച്ചു. അവർ ക്ഷേത്രത്തിന്റെ ജഗമോഹന പ്രദേശവും ഭഗവാന്റെ നിവേദ്യം സൂക്ഷിക്കുന്ന സ്ഥലവും മറ്റെല്ലാ സ്ഥലങ്ങളും കഴുകി. ഈ വിധത്തിൽ സമ്മേളന സ്ഥലവും അങ്കണം മുഴുവനും ഉയർന്ന ഇരിപ്പിടങ്ങളും പാചകശാലയും മറ്റെല്ലാ മുറികളും കഴുകി ശുചിയാക്കി. പ്രകാരം ക്ഷേത്രത്തിന്റെ ഉൾഭാഗങ്ങളും ബാഹ്യഭാഗങ്ങളും ശരിക്കും കഴുകി ശുചിയാക്കി. എല്ലാം ശരിക്കും കഴുകി കഴിഞ്ഞപ്പോൾ ബംഗാളിൽ നിന്നുള്ള ബുദ്ധിമാനും സരളനുമായ ഒരു വൈഷ്ണവൻ വന്ന് മഹാപ്രഭുവിന്റെ പാദപത്മങ്ങളിൽ ജലം പകർന്നു.
ആ ഗൗഡിയ വൈഷ്ണവൻ ആ ജലമെടുത്ത് സ്വയം പാനം ചെയ്തു. ഇത് കണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അല്പം ദുഃഖം തോന്നുകയും അതുപോലെ തന്നെ ബാഹ്യമായി രോഷം കൊള്ളുകയും ചെയ്തു. മഹാപ്രഭു അവനിൽ സന്തുഷ്ടനായെങ്കിലും ധർമ്മത്തിന്റെ സാമാന്യ മര്യാദകൾ നിലനിർത്താനായി അവിടുന്ന് ബാഹ്യമായി രോഷാകുണ്ടായി. മഹാപ്രഭു അപ്പോൾ സ്വരൂപ് ദാമോദരനെ വിളിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ബംഗാളി വൈഷ്ണവന്റെ പെരുമാറ്റം ഒന്ന് കാണും. ബംഗാളിൽ നിന്നുള്ള ഈ വ്യക്തി സർവോത്തമ പുരുഷന്റെ ക്ഷേത്രത്തിൽ വെച്ച് എന്റെ പാദങ്ങൾ കഴുകി എന്ന് മാത്രമല്ല ആ ജലം അദ്ദേഹം കുടിക്കുകയും ചെയ്തു. ഈ അപരാധം മൂലം എന്റെ ഗതി എന്തായിരിക്കുമെന്ന് എനിക്കിപ്പോൾ അറിയില്ല. തീർച്ചയായും നിങ്ങളുടെ ബംഗാളി വൈഷ്ണവൻ എന്നെ വലിയ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സ്വരൂപ് ദാമോദര ഗോസ്വാമി ഗൗഡിയ വൈഷ്ണവന്റെ കഴുത്തിൽ പിടിച്ച് ചെറുതായി തള്ളി അയാളെ ഗുണ്ടിജ ക്ഷേത്രത്തിന് പുറത്തു നിർത്തി. ക്ഷേത്രത്തിനുള്ളിലേക്ക് തിരിച്ചു വന്ന സ്വരൂപ് ദാമോദര ഗോസ്വാമി ആ നിഷ്കളങ്കങ്ങളോട് ക്ഷമിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് വിനീതമായി അപേക്ഷിച്ചു. ഈ സംഭവത്തിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി എല്ലാ ഭക്തരോടും 2 വരികളിലായി ഇരുവശത്തും ഇരിക്കാൻ ആവശ്യപ്പെട്ടു. മഹാപ്രഭു അവർക്ക് മധ്യത്തിൽ ഇരിക്കുകയും എല്ലാത്തരം പുല്ലുകളും ചരലുകളും അഴുക്കുപുരണ്ട വസ്ത്രങ്ങളും പൊറുക്കി മാറ്റാൻ ആരംഭിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു പുല്ലും മണൽത്തരികളും പൊറുക്കുന്നതിനിടയിൽ ഓരോരുത്തരുടെയും സമാഹരണം ഞാൻ ശേഖരിച്ച ശേഷം ഏറ്റവും കുറച്ച് ശേഖരിക്കുന്ന ആളോട് അതിനുള്ള പിഴയായി ഞാൻ അപ്പവും പായസവും ആവശ്യപ്പെട്ടു. പുല്ലുകളും മണലൊക്കെ കല്ലൊക്കെ എടുത്തിട്ട് വൃത്തിയാക്കുമ്പോൾ ഏറ്റവും കുറവാരാണോ ആക്കുന്നത് എന്താണ്, അവര് ഒന്നും ചെയ്യാതുകൊണ്ട് അല്ലെ, സേവനം ചെയ്യാതുകൊണ്ടാണ് അവർക്ക് കുറച്ച് മാത്രം കിട്ടുന്നത്. അതുകൊണ്ട് അവർക്ക് ശിക്ഷ എന്താണ്, അപ്പവും പായസമൊക്കെ പിഴയായിട്ട് നൽകാൻ വേണ്ടി. ഇപ്രകാരം ഗുണ്ടിജ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായും വൃത്തിയും വെടിപ്പും ഉള്ളതാക്കപ്പെട്ടു. ഒരാളുടെ ശുദ്ധവും ശാന്തവുമാക്കപ്പെട്ട മനസ്സ് പോലെ എല്ലാ ഭാഗങ്ങളും കുളിർമയുള്ളതും നിർമ്മലവുമായി തീർന്നു. അവസാനം എല്ലാ മുറികളിൽ നിന്നുമുള്ള ജലം വലിയ മുറികളിലൂടെ പുറത്തേക്ക് വിട്ടപ്പോൾ അത് സമുദ്രത്തിൽ സംഗമിക്കുവാൻ പ്രവഹിക്കുന്ന പുതിയ നദികൾ എന്നതുപോലെ കാണപ്പെട്ടു. ക്ഷേത്രദ്വാരത്തിന് പുറത്തുള്ള എല്ലാ വീഥികളും ശുചീകരിക്കപ്പെട്ടു. എന്നാൽ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് യഥാർത്ഥത്തിൽ ആർക്കും വിവരിക്കാൻ കഴിയില്ല. നൂറ്റി 35-ാമത്തെ ശ്ലോകത്തിന് വലിയൊരു ഭാവാർത്ഥ ശ്ലോകം നൽകുന്നത്. അതിന്റെ ആദ്യത്തെ ഒരു പാരഗ്രാഫ് മാത്രം ഞാൻ വായിക്കാം. സമയമില്ലാതുകൊണ്ടാണ്. സമയമുള്ളവര് പിന്നീട് മുഴുവനായിട്ട് വായിക്കുക. ഭാവാർത്ഥം ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രാർത്ഥിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ലോകനായകനായതിനാൽ ഗുണ്ടിജ ക്ഷേത്ര ശുചീകരണത്തിലൂടെ ഒരുവൻ തന്റെ ശുദ്ധവും സ്വച്ഛവുമായ ഹൃദയത്തിലേക്ക് പരമദിവ്യത്വ പുരുഷനായ കൃഷ്ണനെ എങ്ങനെ സ്വാഗതം ചെയ്യണമെന്ന് നേരിട്ട് ഉപദേശിക്കുകയായിരുന്നുവെന്ന് ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ ഗുണ്ടിജ ക്ഷേത്ര ശുചീകരണം സംബന്ധിച്ച് തന്റെ വ്യാഖ്യാനത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. കൃഷ്ണനെ തന്റെ ഹൃദയത്തിൽ പ്രദർശിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ഒരുവൻ നിർബന്ധമായും ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ശിക്ഷാഷ്ടകത്തിൽ ചേതോദർപ്പണമാർജനം എന്ന് നിർദ്ദേശിക്കപ്പെട്ടുള്ളതുപോലെ ആദ്യം ഹൃദയം പവിത്രീകരിക്കുക തന്നെ വേണം. ഈ യുഗത്തിൽ പ്രത്യേകിച്ചും എല്ലാവരുടെയും ഹൃദയങ്ങൾ അശുദ്ധമാണ്. ശ്രീമദ് ഭാഗവത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ ഹൃദയന്തസ്തോ അഭദ്രാണി, ഹൃദയത്തിൽ കടന്നുകൂടിയിട്ടുള്ള അഴുക്കുകൾ കഴുകിക്കളയുന്നതിന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവരെയും ഉപദേശിക്കുന്നു. ആദ്യത്തെ ഫലം ഹൃദയം ശുദ്ധീകരിക്കപ്പെടുമെന്നതാണ് ചേതോദർപ്പണ മാർജനം. അതുപോലെ ശ്രീമദ് ഭാഗവതം 1:2-17 പ്രസ്താവന സ്ഥിരീകരിക്കുന്നു. ശൃണുതാം സകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തോപുത്രാണി വിധുനോദി സുഹൃസദാ. എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി വസിക്കുകയും സത്യസന്ധനായ ഭക്തന്റെ അഭ്യുതകാംക്ഷിയായി വർത്തിക്കുകയും ചെയ്യുന്ന പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത് സന്ദേശങ്ങളുടെ നേരായ രീതിയിലുള്ള ശ്രവണ കീർത്തനത്താൽ പുണ്യകരമെന്നിരിക്കെ ആ ഭഗവത് സന്ദേശങ്ങൾ ആസ്വദിക്കുന്ന ഭക്തന്റെ ഹൃദയത്തിൽ നിന്നും ഭൗതികാസ്വാദ ആഗ്രഹം തെളിച്ചുമായി വന്ന് ചേതോദർപ്പണമാർജനങ്ങളുടെ ഇതിലുള്ള മലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിക്കുവാൻ, അതുപോലെ തന്നെ ഭഗവാന്റെ സത്കഥകള് കേൾക്കുവാൻ. ശ്രീ ചൈതന്യ മഹാപ്രഭു അതിന്റെ അവസാന ഭാഗങ്ങളിലും കൂടി ഞാൻ വായിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്താണ്. നമുക്ക് പ്രായോഗികമായ ശിക്ഷണം നൽകുന്നതിനായി ശ്രീ ചൈതന്യ മഹാപ്രഭു 2 പ്രാവശ്യം ക്ഷേത്രം ശുദ്ധീകരിച്ചു. രണ്ടാമത്തെ ശുചീകരണം ഗാഠവും പരിപൂർണമായിരുന്നു. ഭക്തിയുടെ സേവന പാതയിലെ എല്ലാ വിഘാതങ്ങളും നീക്കം ചെയ്യുക എന്നതായിരുന്നു ആശയം. മഹാപ്രഭു അടിയുറച്ച് വിശ്വാസത്തോടെയായിരുന്നു ക്ഷേത്രം ശുചീകരിച്ചത്. ശുചീകരണത്തിന് മഹാപ്രഭു സ്വന്തം വസ്ത്രം ഉപയോഗിച്ചത് അതിന് തെളിവാണ്. വൃത്തിയുള്ള മാർബിളിന്റെ നിലവാരത്തിൽ ക്ഷേത്രം നന്നായി ശുദ്ധിയായിരിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. വെടിപ്പുള്ള മാർബിൾ ഒരു കുളിർമ നൽകും. ഭക്തിയുടെ സേവനം എന്നാൽ ഭൗതിക മാലിന്യം മൂലമുണ്ടാകുന്ന എല്ലാത്തരം അസ്വസ്ഥതകളിൽ നിന്നും ശാന്തി നേടുക എന്നാണ് അർത്ഥം.
മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മനസ്സിനെ കുളിർമയുള്ളതാക്കുന്ന പ്രക്രിയയാണ് ഒരുവൻ ഭക്തിയുത സേവനമല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കാതിരിക്കുമ്പോൾ മനസ്സ് ശാന്തവും പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടതുമാകുന്നു. എല്ലാ അശുദ്ധ വസ്തുക്കളും നീക്കം ചെയ്താലും മനസ്സിൽ ചിലപ്പോൾ ആ വ്യക്തിഗതവാദം, അദ്വൈതവാദം, വിജയം, മതപരമായ 4 ചിട്ടകൾ, ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങൾ എന്നിവ അവശേഷിക്കും. അവ മനസ്സിലെ സൂക്ഷ്മമായ ആഗ്രഹങ്ങളാണ്. ഇവയെല്ലാം ശുദ്ധമായ വസ്ത്രത്തിലെ കറ പോലെയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇവയെല്ലാം ശുദ്ധീകരിക്കുവാൻ ആഗ്രഹിച്ചു. ഹൃദയങ്ങളെ എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടതെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ പ്രായോഗികമായ പ്രവൃത്തിയിലൂടെ നമ്മളെ അറിയിച്ചു. ഹൃദയം ശുദ്ധമായി കഴിഞ്ഞാൽ നാം ഹൃദയത്തിൽ ഇരിക്കാൻ ഭഗവാൻ കൃഷ്ണനെ ക്ഷണിക്കണം. അതിനുശേഷം നമ്മൾ പ്രസാദം വിതരണം ചെയ്തും ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്തും ഉത്സവം ആചരിക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടുത്തെ സ്വന്തം പെരുമാറ്റത്തിലൂടെ എല്ലാ ഭക്തന്മാരെയും പഠിപ്പിക്കുകയായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സമ്പ്രദായം പ്രചരിപ്പിക്കുന്ന ഓരോ ഭക്തനും അത്തരം ഒരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കേണ്ടത്. ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടയിൽ മഹാപ്രഭു ഓരോ വ്യക്തിയെയും ശാസിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ ആചാര്യന്മാരായി വർത്തിക്കുന്നവർ സ്വയം മാതൃകയായി ഭക്തരെ പരിശീലിപ്പിക്കേണ്ടതാണ്. എങ്ങനെയാണ്? ശ്രീ ചൈതന്യ മഹാപ്രഭു നിശ്ചയമായും പഠിക്കണം. ഉള്ളിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന അനഭികാമ്യങ്ങളായ വസ്തുക്കളെ പുറത്താക്കി ക്ഷേത്രത്തെ ശുദ്ധീകരിക്കുന്നതിൽ പങ്കാളിയായ എല്ലാവരിലും ഭഗവാൻ സംപ്രീതനായി. ഇതാണ് അനർത്ഥ നിവൃത്തി, അഥവാ ഹൃദയത്തിൽ നിന്നും അനാവശ്യ കാര്യങ്ങളെ ഒഴിവാക്കി ശുദ്ധീകരിക്കൽ. ശ്രീകൃഷ്ണ ഭഗവാനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അവിടെ സ്വച്ഛന്തമായി ആസനസ്ഥനാക്കുന്നതിന് ഹൃദയം എങ്ങനെയാണ് ശുദ്ധീകരിച്ച് ശാന്തമാക്കേണ്ടതെന്ന് പഠിപ്പിക്കാനാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഗുണ്ടിച്ച മന്ദിരം ശുചീകരണം നടത്തിയത്. ശ്രീ ചൈതന്യ മഹാപ്രഭു നൃസിംഹ ക്ഷേത്രത്തിന്റെ അകവും പുറവും ശുദ്ധീകരിച്ചു. അനന്തരം മഹാപ്രഭു ഏതാനും നിമിഷത്തേക്ക് വിശ്രമിച്ചതിനു ശേഷം നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ചുറ്റും ഭക്തന്മാർ സങ്കീർത്തനം ചെയ്തു. ഭഗവാൻ അവർക്ക് മധ്യത്തിൽ ഭ്രാന്തനായ ഒരു സിംഹത്തെ പോലെ നൃത്തം ചെയ്തു. പതിപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു നൃത്തം ചെയ്തപ്പോൾ വിയർപ്പും പ്രകമ്പനവും വിളർച്ചയും കണ്ണുനീരും ആഹ്ലാദവും ഗർജനവും ഉണ്ടായി. വാസ്തവത്തിൽ അവിടുത്തെ അശ്രുധാര സ്വശരീരവും മുന്നിൽ നിന്നവരുടെ ശരീരവും കഴിയും. പ്രകാരം മഹാപ്രഭു തന്റെ അശ്രുധാരയാൽ ചുറ്റും നിന്നിരുന്ന ഭക്തന്മാരുടെ ശരീരങ്ങൾ കഴിയും. ശ്രാവണ മാസത്തിലെ മഴ പോലെ കണ്ണുനീർ ചൊല്ലി. അത്യുച്ചത്തിലുള്ള മഹാസങ്കീർത്തനത്താൽ ആകാശം നിറയുകയും ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തവും ഉയർന്നിട്ടുള്ള ചാട്ടവും കൊണ്ട് ഭൂമി കുലുങ്ങുകയും ചെയ്തു. സ്വരൂപ് ദാമോദരന്റെ ഉച്ചത്തിലുള്ള കീർത്തനം മഹാപ്രഭു എല്ലായ്പ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് സ്വരൂപ് ദാമോദരൻ പാടിയപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു ആനന്ദപൂർവ്വം നൃത്തമാടുകയും ഉയർന്നു ചാടുകയും ചെയ്തു. ഭഗവാൻ ആ വിധത്തിൽ കുറച്ചു സമയത്തേക്ക് സങ്കീർത്തനവും നൃത്തവും ചെയ്തു. അവസാനം പരിതസ്ഥിതികൾ മനസ്സിലാക്കിയ മഹാപ്രഭു അത് നിർത്തി. മഹാപ്രഭു പിന്നീട് അദ്വൈതാചാര്യന്റെ പുത്രൻ ശ്രീ ഗോപാലനോട് നൃത്തം ചെയ്യാൻ ആജ്ഞാപിച്ചു. ശ്രീ ഗോപാലൻ പ്രേമാവശ്യത്തിൽ നൃത്തം ചെയ്യുന്നതിനിടയിൽ തളർന്ന് ബോധശൂന്യനായി നിലംപതിച്ചു. ശ്രീ ഗോപാലൻ ബോധരഹിതനായി നിലംപതിച്ചപ്പോൾ അദ്വൈതാചാര്യൻ തിടക്കത്തിൽ മകനെ എടുത്ത് തന്റെ മടിയിൽ കിടത്തി. മകൻ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നില്ലെന്ന് കണ്ട അദ്ദേഹം അങ്ങേയറ്റം അസ്വസ്ഥനായി. അദ്വൈതാചാര്യൻ മറ്റുള്ളവരും നരസിംഹ മന്ത്രം ജപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ദേഹത്ത് ജലം തെളിച്ചു. ജപത്തിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം ലോകത്തെ മുഴുവൻ കുളിക്കുമെന്ന് തോന്നിക്കും വിധം ശക്തമായിരുന്നു. കുറെ സമയം കഴിഞ്ഞിട്ടും മകന് ബോധം വീണ്ടും കിട്ടാതെ വന്നപ്പോൾ അദ്വൈതാചാര്യൻ മറ്റു ഭക്തരും കരയാൻ ആരംഭിച്ചു. ആ സമയത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോപാലന്റെ നെഞ്ചിൽ കൈവച്ച് അത്യുച്ചത്തിൽ പറഞ്ഞു, ഗോപാല എഴുന്നേൽക്കൂ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശബ്ദം കേട്ട ഉടനെ ഗോപാലിന് ബോധം വീണ്ടും കിട്ടി. എല്ലാ ഭക്തരും അപ്പോൾ ഹരിനാമം ജപിച്ച് നൃത്തം ചെയ്യാൻ തുടങ്ങി. ഈ സംഭവം വൃന്ദാവൻ ദാസ് താക്കൂർ വളരെ വിശദമായി വർണ്ണിച്ചിട്ടുണ്ടായതിനാൽ ഞാൻ വളരെ സംഗ്രഹിച്ച് വിവരിക്കുന്നു. വിശ്രമിച്ചതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭക്തന്മാരും സ്നാനം ചെയ്യുന്നതിനായി പുറപ്പെട്ടു. സ്നാനത്തിന് ശേഷം മഹാപ്രഭു തടാകത്തിന്റെ തീരത്ത് നിന്നും ഉണങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ചു. അടുത്തു തന്നെയുള്ള ക്ഷേത്രത്തിൽ നരസിംഹദേവനെ നമസ്കരിച്ചിട്ട് അവിടുന്ന് ഒരു ഉദ്യാനത്തിലേക്ക് പ്രവേശിച്ചു. ഉദ്യാനത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു മറ്റു ഭക്തന്മാരോടൊപ്പം ഇരുന്നു. അപ്പോഴേക്കും വാണിനാഥരായ പല വിധത്തിലുള്ള മഹാപ്രസാദവുമായി വന്നു. കാശി മിശ്രയും ക്ഷേത്രാധികാരിയായ തുളസിയും 500 പേർക്ക് ഭക്ഷിക്കാൻ ആവശ്യമായത്ര പ്രസാദം കൊണ്ടുവന്നു. ചോറും അപ്പവും പായസവും പച്ചക്കറികളും അടങ്ങുന്ന വളരെയധികം പ്രസാദം കണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനൊപ്പം ഉണ്ടായിരുന്ന ഭക്തരിൽ പരമാനന്ദപുരി, ബ്രഹ്മാനന്ദപുരി, അദ്വൈതാചാര്യ, നിത്യാനന്ദ പ്രഭു എന്നിവർ ഉൾപ്പെടും. ആചാര്യരത്ന, ആചാര്യനിധി, ശ്രീവാസ് ഠാക്കൂർ, ഗദാധര പണ്ഡിറ്റ്, ശങ്കരൻ, നന്ദനാചാര്യർ, രാഘവ പണ്ഡിതൻ, വക്രേശ്വരൻ എന്നിവരും ഉണ്ടായിരുന്നു. മഹാപ്രഭുവിന്റെ അനുവാദം ലഭിച്ചപ്പോൾ സാർവഭൗമ ഭട്ടാചാര്യൻ ഇരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവും അവിടുത്തെ ഭക്തന്മാരും തടി കൊണ്ടുള്ള ഉയർന്ന ഇരിപ്പിടങ്ങളെ ആസക്തനായി. ഈ വിധത്തിൽ എല്ലാ ഭക്തരും മധ്യാഹ്ന ഭോജനത്തിനായി ഉദ്യാനം നിറഞ്ഞ് അനുക്രമത്തിൽ വരിയായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹരിദാസ ഹരിദാസ എന്ന് ആവർത്തിച്ച് വിളിച്ച് ആ സമയത്ത് കുറെ ദൂരെ നിൽക്കുകയായിരുന്ന ഹരിദാസൻ ഇപ്രകാരം പറഞ്ഞു, ഭക്തസംഘെ പ്രഭു കരുണ പ്രസാദ അംഗീകാര ഏ സംഘെ വസിത യോഗ്യ നഹി മുയിചാര.
ദാസ് ഠാക്കൂർ പറഞ്ഞു, ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരോടൊപ്പം മധ്യാഹ്ന ഭക്ഷണം കഴിക്കാൻ ഇരിക്കട്ടെ, ഞാൻ ഇന്ത്യൻ ആകിയാൽ നിങ്ങൾക്കൊപ്പം ഇരിക്കാൻ യോഗ്യനല്ല. ഗോവിന്ദൻ പിന്നീട് എനിക്ക് വാതിലിന് വെളിയിൽ പ്രസാദം തരും. അദ്ദേഹത്തിന്റെ മനസ്സ് മനസ്സിലാക്കിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ വീണ്ടും വിളിച്ചില്ല. സ്വരൂപ് ദാമോദര ഗോസ്വാമി, ജഗദാനന്ദൻ, ദാമോദര പണ്ഡിതൻ, കാശീശ്വരൻ, ഗോപിനാഥൻ, വാണിനാഥൻ, ശങ്കരൻ എന്നിവർ പ്രസാദം വിതരണം ചെയ്തു. ഇടയ്ക്കിടക്ക് ഭക്തന്മാർ ഹരിനാമം ഉച്ചരിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പണ്ട് വനത്തിൽ വെച്ച് തന്റെ മധ്യാഹ്ന ഭോജനം കഴിച്ചിരുന്നു. ആ ലീല ശ്രീ ചൈതന്യ മഹാപ്രഭു സ്മരിച്ചു. അതാണ് ചുറ്റിനും എല്ലാവരും ഇരുന്നുകൊണ്ട് മഹാപ്രഭു അവരുടെ കൂടെ പ്രസാദം കഴിക്കേണ്ടത്. വൃന്ദാവനത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ചെയ്തിട്ടുള്ള ലീലകളെ അനുസ്മരിക്കേണ്ടായിരുന്നു. അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു നേരിട്ട് ഹരിദാസ് ഠാക്കൂറിന് പ്രസാദം കൊണ്ടു കൊടുക്കുന്നതാണ് ജഗന്നാഥ ഭഗവാന്റെ. അല്ലെ? ഗുണ്ടിജ ക്ഷേത്രത്തിൽ അവിടെ വന്നപ്പോഴേ വേണ്ട, പിന്നീട് കഴിച്ചോളാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലകൾ സ്മരിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രേമാവശ്യത്താൽ അസ്വസ്ഥനായി. പക്ഷെ സ്ഥലകാലങ്ങൾ കണക്കാലെടുത്ത മഹാപ്രഭു ഏറെക്കുറെ ശാന്തനായി. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നിങ്ങൾക്ക് എനിക്ക് ലാഫ്ര വ്യഞ്ജനം തുടങ്ങിയ സാധാരണ പച്ചക്കറി വിഭവങ്ങൾ നൽകിയിട്ട് അപ്പവും പായസവും അമൃത കുടിക്കുകയും പോലുള്ള ശ്രേഷ്ഠ വിഭവങ്ങൾ ഭക്തന്മാർക്ക് നൽകുക. ലാഫ്ര വ്യഞ്ജനം പലതരത്തിലുള്ള പച്ചക്കറികളുടെ ഒരു സമ്മിശ്ര വിഭവമാണ്. അത് സാധാരണയായി ചോറുമായി ചേർത്ത് പാവപ്പെട്ട ആളുകൾക്കാണ് നൽകുന്നത് പതിവ്. അമൃത കുടിക കനമുള്ള പൂരി, കാച്ചി കുറുക്കിയ പാലിൽ ചേർത്ത് ഇറക്കുന്ന ഒരു ഗുണമാണ്. അത് അമൃത രസാവലി എന്ന് പറയും. അപ്പൊ അതൊക്കെ നല്ല വസ്തുക്കളൊക്കെ എന്താണ് ഭക്തന്മാർക്ക് കൊടുത്തിട്ട് എനിക്ക് സാധാരണ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം മതി, പ്രസാദം മതി എന്ന് പറയും. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സർവജ്ഞനായിരുന്നതിനാൽ ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് ആ വിഭവങ്ങൾ ഓരോ ഭക്തനും മതിയാവോളം നൽകാൻ അവിടുന്ന് സ്വരൂപ് ദാമോദരനോട് നിർദ്ദേശിച്ചു. ജഗദാനന്ദം പ്രസാദനം വിതരണം ചെയ്യാൻ പോയി അദ്ദേഹം പെട്ടെന്ന് മഹാപ്രഭുവിന്റെ പാത്രത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ വിഭവങ്ങൾ വിളമ്പി. അത്തരം കൃത്യമായ പ്രസാദം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാത്രത്തിൽ വിളമ്പിയപ്പോൾ അവിടുന്ന് ബാഹ്യമായി രോഷാകുലനായി. എന്നിരുന്നാലും മഹാപ്രഭുവിന്റെ പാത്രത്തിൽ ചിലപ്പോൾ തന്ത്രങ്ങളാലോ ചിലപ്പോൾ സമ്മർദ്ദത്താലോ ആ വിഭവങ്ങൾ വിളമ്പിയപ്പോൾ ഭഗവാൻ അതിൽ സന്തുഷ്ടനായിരുന്നു. ഭോജനം അങ്ങനെ വിളമ്പിയപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു കുറെ നേരം അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവസാനം ജഗന്നാഥനോടുള്ള ഭയം മൂലം അതിൽ ചിലത് ഭക്ഷിച്ചു. ജഗദാനന്ദൻ വിളമ്പിയ ഭക്ഷണം താൻ ഭുജിച്ചില്ലെങ്കിൽ ജഗദാനന്ദൻ തീർച്ചയായും ഉപവസിക്കുമെന്ന് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ അറിയാമായിരുന്നു. ഇത് ഭയന്ന് അവിടുന്ന് അദ്ദേഹം നൽകിയ കുറച്ച് പ്രസാദം ഭക്ഷിച്ചു. സ്വരൂപ് ദാമോദര ഗോസ്വാമി അപ്പോൾ കുറെ ഒന്നാന്തരം മധുരപലഹാരങ്ങൾ കൊണ്ടുവരികയും മഹാപ്രഭുവിന്റെ മുമ്പിൽ നിന്നും അവ അവിടത്തേക്ക് സമർപ്പിക്കുകയും ചെയ്തു. സ്വരൂപ് ദാമോദര ഗോസ്വാമി പറഞ്ഞു, ഈ മഹാപ്രസാദത്തിൽ നിന്ന് അല്പം എടുത്ത് ജഗന്നാഥ ഭഗവാൻ എങ്ങനെയാണ് അത് ഭുജിച്ചതെന്ന് നോക്കും. ഇത് പറഞ്ഞ് സ്വരൂപ് ദാമോദര ഗോസ്വാമി കുറച്ച് പ്രസാദം മഹാപ്രഭുവിന്റെ മുന്നിൽ സമർപ്പിക്കും. അദ്ദേഹത്തോടുള്ള സ്നേഹം മൂലം മഹാപ്രഭു അത് ഭക്ഷിക്കുകയും ചെയ്തു. സ്വരൂപ് ദാമോദരനും ജഗന്നാഥനും മഹാപ്രഭുവിന് വീണ്ടും വീണ്ടും മഹാപ്രസാദം സമർപ്പിച്ചു. ഈ രണ്ട് ഭക്തന്മാരുടെയും മഹാപ്രഭുവുമായുള്ള സ്നേഹവും വ്യവഹാരം വളരെ അസാധാരണമായിരുന്നു. മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യരെ തന്റെ ഇടതു പാർശ്വത്തിൽ ഇരുത്തി സ്വരൂപ് ദാമോദരന്റെയും ജഗന്നാനന്ദന്റെയും പെരുമാറ്റം കണ്ട് സാർവഭൗമം പുഞ്ചിരിച്ചു. സാർവഭൗമ ഭട്ടാചാര്യനും ഒന്നാന്തരം ഭക്ഷണം നൽകണമെന്ന് മഹാപ്രഭു ആഗ്രഹിച്ചു. അതുകൊണ്ട് അവിടുന്ന് സേവകരെ കൊണ്ട് സ്നേഹപൂർവ്വം അദ്ദേഹത്തിന്റെ പാത്രത്തിൽ ഒന്നാന്തരം ഭക്ഷണം വീണ്ടും കൊടുത്തു. ഗോപിനാഥ ആചാര്യരും ഒന്നാന്തരം ഭക്ഷണം കൊണ്ടുവന്ന് മധുരവചനങ്ങളോടെ സാർവഭൗമ ഭട്ടാചാര്യർക്ക് നൽകി. ഭട്ടാചാര്യർക്ക് ഒന്നാന്തരം പ്രസാദം നൽകിയിട്ട് ഗോപിനാഥ ആചാര്യൻ പറഞ്ഞു, ഭട്ടാചാര്യരുമായുള്ള മുമ്പുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ അദ്ദേഹം ദിവ്യമായ ആനന്ദം ആസ്വദിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. സാർവഭൗമ ഭട്ടാചാര്യ ഗോപിനാഥാചാര്യർക്ക് മറുപടി നൽകി, ഞാൻ കേവലം അല്പബുദ്ധിയായ ഒരു താർക്കികനായിരുന്നു. പക്ഷേ അങ്ങയുടെ കാരണത്താൽ എനിക്ക് പരിപൂർണതയുടെ ഈ ഐശ്വര്യം ലഭിച്ചു. സാർവഭൗമ ഭട്ടാചാര്യ തുടർന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോളം കാരുണ്യവാനായി വേറെ ആരാണുള്ളത്? അദ്ദേഹം ഒരു കാക്കിയെ ഗരുഡനാക്കി മാറ്റി. അത്രയ്ക്ക് ദയാമയനാകിയാൽ വേറെ ആർക്കാണ് കഴിയുക? താർക്കികരന്മാരെന്ന് അറിയപ്പെടുന്ന കുറുനരികളുടെ സംഘത്തിൽ ഞാൻ വേയു എന്ന് മാറ്റിക്കൊള്ളുന്ന സ്വരത്തിൽ വെറുതെ കുരക്കുകയായിരുന്നു. ഇപ്പോൾ അതേ വായ് കൊണ്ട് ഞാൻ സദാ കൃഷ്ണ ഹരി എന്നിങ്ങനെ തിരുനാമങ്ങൾ ജപിക്കുന്നു. ഒരിക്കൽ അഭക്തരുമായുള്ള താർക്കിക ശിഷ്യന്മാരുടെ സംഘത്തിലായിരുന്ന ഞാൻ ഇപ്പോൾ ഭക്തന്മാരുടെ സംഘമാകുന്ന അമൃത സാഗരത്തിന്റെ തിരമാലകളിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യരോട് പറഞ്ഞു, നിങ്ങളുടെ പൂർവ്വജന്മം മുതലേ നിങ്ങൾ കൃഷ്ണാബോധത്തിലായിരുന്നു. അപ്രകാരം നിങ്ങൾ
കൃഷ്ണനെ വളരെയധികം സ്നേഹിക്കുന്നു. നിങ്ങളുടെ സ്നേഹ സഹവാസത്തിലുള്ള നമ്മളെല്ലാവരും കൃഷ്ണാബോധം വളർത്തിയെടുക്കുന്നു. പ്രകാരം ഭക്തന്മാരുടെ മഹിമ വർദ്ധിപ്പിക്കുവാനും അവർക്ക് സംതൃപ്തി നൽകാനും ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലാതെ മറ്റാരും ദ്രോഹങ്ങളുമില്ല. അതിനുശേഷം അപ്പവും പായസം തുടങ്ങിയ പ്രസാദം എല്ലാം എടുത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു ഓരോ ഭക്തനെയും പ്രത്യേകം വിളിച്ച് അവർക്ക് വിതരണം ചെയ്തു. അദ്വൈതാചാര്യൻ നിത്യാനന്ദ പ്രഭുവും അടുത്തടുത്തിരിക്കുകയും പ്രസാദം വിതരണം ചെയ്തപ്പോൾ അവർ കളിയാക്കി കലഹത്തിൽ ഏർപ്പെടുത്തുകയും ചെയ്തു. ആദ്യം അദ്വൈതാചാര്യർ പറഞ്ഞു, ഞാൻ അജ്ഞാതനായ ഒരു അവധൂതനൊപ്പം ഒരേ വരിയിലിരുന്ന് ഭക്ഷിക്കുന്നതിനാൽ എന്റെ ഗതി എന്താകുമെന്ന് അറിയില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു സന്യാസിയാണ്, അതുകൊണ്ട് അവിടുന്ന് വ്യത്യാസങ്ങൾ പരിഗണിക്കുന്നില്ല. വാസ്തവത്തിൽ ഒരു സന്യാസി എവിടെ നിന്ന് ഭക്ഷിക്കുന്നത് കൊണ്ടും ബാധിക്കപ്പെടുന്നില്ല. ശാസ്ത്രങ്ങൾ അനുസരിച്ച് ഒരു സന്യാസി അന്യഗ്രഹത്തിൽ നിന്നും ഭക്ഷിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഒരു ഗൃഹസ്ഥ ബ്രാഹ്മണൻ ഇങ്ങനെ ഭക്ഷിക്കുന്നത് തെറ്റുണ്ട്. ഗൃഹസ്ഥൻ പൂർവ്വജന്മവും കുടുംബവും സ്വഭാവവും പെരുമാറ്റവും അജ്ഞാതമായിട്ടുള്ള ഒരുവനൊപ്പം ഭക്ഷിക്കുന്നതും ഉചിതമല്ല. അങ്ങനെയുള്ള തമാശ രൂപത്തിൽ പറയുന്നത്. നിത്യാനന്ദ പ്രഭു അദ്വൈതാചാര്യരെ എതിർത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ നിരാകാരവാദത്തിന്റെ ഗുരുവാണ്. അദ്വൈതവാദം പുരോഗമനപരമായ പരിശുദ്ധമായ ഭക്തിത്വ സേവനത്തിന് വലിയൊരു വിഘാതം ആണ്. നിങ്ങളുടെ നിരാകാര അദ്വൈത സിദ്ധാന്തത്തിൽ ഭാഗഭാക്കുന്ന ഒരാൾ ബ്രഹ്മത്തെ ഒഴികെ മറ്റൊന്നും സ്വീകരിക്കുന്നില്ല. നിത്യാനന്ദ പ്രഭു തുടർന്നു, അങ്ങ് ഇത്തരത്തിലുള്ള ഒരു അദ്വൈതവാദിയാണ്. ഞാനോ ഇപ്പോൾ അങ്ങയുടെ അടുത്തിരുന്ന് ഭുജിക്കുകയും ചെയ്യുന്നു. എന്റെ മനസ്സിനെ എങ്ങനെ അത് ബാധിക്കുമെന്ന് എനിക്ക് നിശ്ചയമില്ല. അത്തരത്തിൽ അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുകയും അന്യോന്യം പുകഴ്ത്തുകയും ചെയ്തുകൊണ്ടിരുന്ന അവരുടെ പുകഴ്ത്തൽ വിപരീതമായി അനുഭവപ്പെട്ടു. എന്തെന്നാൽ അവർ രണ്ടുപേരും പരസ്പരം ദുഷ്പേരുകൾ വിളിക്കുന്നത് പോലെ തോന്നി. അപ്രകാരം അവർ പരസ്പരം വ്യാജമായ കുറ്റപ്പെടുത്തലിലൂടെ സ്തുതിച്ചു. തമാശ രൂപത്തിലെ എന്നെ സംസാരിക്കേണ്ടായിരുന്നു. അനന്തരം ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാ വൈഷ്ണവരെയും വിളിച്ച് അമൃതഗിനിയുന്നത് പോലെ മഹാപ്രസാദം വിതരണം ചെയ്തു. ആ സമയത്ത് അദ്വൈതാചാര്യനും നിത്യാനന്ദ പ്രഭു തമ്മിൽ നടന്നുകൊണ്ടിരുന്ന കളിമട്ടിലുള്ള കലഹം കൂടുതൽ ആസ്വാദകരമായിരുന്നു. മധ്യാഹ്ന ഭക്ഷണത്തിന് ശേഷം എല്ലാ വൈഷ്ണവരും എഴുന്നേറ്റ് ഹരിനാമം ജപിക്കുകയും ആ ശബ്ദം സ്വർഗ മർത്യ ലോകങ്ങളിൽ മാറ്റിക്കൊള്ളുകയും ചെയ്തു. ഇതിനുശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തരായ സഹചാരികൾക്കെല്ലാം പുഷ്പമാലകളും ചന്ദനവും നൽകി മറ്റുള്ളവർക്ക് പ്രസാദം വിതരണം ചെയ്യുന്നത് നൽകിയിരുന്ന സ്വരൂപ് ദാമോദരൻ തുടങ്ങി 7 പേരും പിന്നിലിരുന്ന് അവരുടെ പ്രസാദം ഭക്ഷിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനാൽ ബാക്കി വയ്ക്കപ്പെട്ട പ്രസാദം ഗോവിന്ദനെടുത്ത് സൂക്ഷിച്ചു വെച്ചു. അതിലൊരു ഭാഗം പിന്നീട് ഹരിദാസ് ഠാക്കൂറിന് നൽകി. മഹാപ്രഭു ബാക്കി വെച്ച പ്രസാദം പിന്നീട് അത് യാചിച്ച ഭക്തന്മാർക്കെല്ലാം വിതരണം ചെയ്തു. അവസാന ഭാഗം ഗോവിന്ദനും ഭക്ഷിച്ചു. പൂർണ്ണ സ്വതന്ത്രനായ പരമദൈവത്വ പുരുഷൻ നാനാവിധ ലീലകളാടി ഗുണ്ടിച ക്ഷേത്രത്തിന്റെ ശുചീകരണ രീതിയും ഇതിൽ ഒന്ന് മാത്രമാണ്. അടുത്ത ദിവസം നേത്രോത്സവം ആഘോഷിച്ചു. ഈ മഹോത്സവം ഭക്തന്മാർക്ക് പ്രാണസമാനായിരുന്നു. ഭാവാർത്ഥം ഭഗവാൻ ജഗന്നാഥന്റെ സ്നാനോത്സവത്തിന് ശേഷമുള്ള രഥോത്സവത്തിന് മുമ്പുള്ള 2 ആഴ്ചക്കാലത്തിൽ സ്നാനം കഴിഞ്ഞ് ഭഗവാൻ പുതിയതായി ചായമിടണം. ഇത് അംഗരാഗം എന്നറിയപ്പെടുന്നു. നവയൗവന ദിനത്തിൽ അതിരാവിലെ ആഡംബരപൂർവ്വം ആചരിക്കപ്പെടുന്ന നേത്രോത്സവം ഭക്തന്മാർക്ക് പ്രാണ സമാനമാണ്. 2 ആഴ്ചക്കാലം ജഗന്നാഥമൂർത്തിയുടെ വിഗ്രഹം കാണാൻ കഴിയാത്തതിനാൽ എല്ലാവരും ദുഃഖിതരായിരുന്നു. ഉത്സവവേളയിൽ ഭഗവാനെ ദർശിച്ച് ഭക്തന്മാർ സന്തുഷ്ടരായി. ഈ അവസരത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യധികം സന്തോഷത്തോടെ എല്ലാ ഭക്തരെയും കൂട്ടിക്കൊണ്ട് ക്ഷേത്രത്തിൽ ദർശനത്തിനായി പോയി. ശ്രീ ചൈതന്യ മഹാപ്രഭു ക്ഷേത്ര സന്ദർശനത്തിന് പോയപ്പോൾ കാശിച്ചരൻ ജനക്കൂട്ടത്തെ തടഞ്ഞുകൊണ്ട് മുന്നിൽ നടന്നു. ഗോവിന്ദൻ സന്യാസിയുടെ ജലകുംഭം വഹിച്ചുകൊണ്ട് പിന്നിലും. ശ്രീ ചൈതന്യ മഹാപ്രഭു ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ പരമാനന്ദപുരിയും ബ്രഹ്മാനന്ദപുരിയും മഹാപ്രഭുവിന്റെ മുന്നിലും സ്വരൂപ് ദാമോദരനും അദ്വൈതാചാര്യനും ഇരുപാർശ്വങ്ങളിലും നടന്നു. മറ്റു ഭക്തരെമാരെല്ലാം അത്യന്തം ആകാംക്ഷയോടെ ജഗന്നാഥ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് അവരെ അനുഗമിച്ചു. ദർശനത്തിനുള്ള അത്യാശയാൽ അവർ നിബന്ധനകൾ അവഗണിക്കുകയും ഭഗവാന്റെ മുഖം കാണുന്നതിനായി നൈവേദ്യം സമർപ്പിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു. കൃഷ്ണനെ കാണാൻ അത്യന്തം ദാഹാർത്തരായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കണ്ണുകൾ കൃഷ്ണൻ തന്നെയായ ഭഗവാൻ ജഗന്നാഥന്റെ കമലനേത്രങ്ങളിൽ നിന്നും തേൻ നുകരുന്ന 2 വൻ തേനീച്ചകളെ പോലെയായി തീർന്നു. ഭഗവാൻ ജഗന്നാഥന്റെ നേത്രങ്ങൾ വിട്ടുന്ന താമരപ്പൂക്കളുടെ സൗന്ദര്യത്തെ ജയിക്കുന്നതും കണ്ടം ഇന്ദ്രനീലക്കല്ലിനാൽ നിർമ്മിച്ച ഒരു കണ്ണാടി പോലെ ശോഭയുള്ളതുമായിരുന്നു. നമുക്ക് തീരാറായി. ഇനി കുറച്ച് ഭാഗങ്ങളിൽ മങ്ങിയ മഞ്ഞ നിറത്തോടു കൂടിയ ഭഗവാന്റെ താടി വാന്തുലി പുഷ്പത്തിന്റെ സൗന്ദര്യത്തെയും വരുന്നു. ഇത് അമൃത തരംഗങ്ങൾ ഉള്ളതുപോലെ കാന്തിമത്തായ അവിടുത്തെ മൃദു മന്ദഹാസത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. ജഗന്നാഥന്റെ മനോഹരമായ മുഖശോഭ അനുനിമിഷം വർദ്ധിക്കുകയും കോടിക്കണക്കിന് ഭക്തന്മാരുടെ കണ്ണുകൾ വണ്ടുകളെ പോലെ അവയുടെ മധു നുകരുകയും ചെയ്തു. അവിടുത്തെ മുഖാംബുജത്തിന്റെ മധു നുകരും തോറും അവരുടെ ദാഹം വർദ്ധിച്ചു. അവിധത്തിൽ അവരുടെ കണ്ണുകൾ ഭഗവാനെ വിട്ടുപോയില്ല.
അപ്രകാരം മഹാപ്രഭുവും അവിടുത്തെ ഭക്തന്മാരും ജഗന്നാഥ ഭഗവാന്റെ തിരുമുഖ ദർശനം ചെയ്ത് അതീന്ദ്രിയ നിർവൃത്തി ആസ്വദിച്ചു. ഇത് മധ്യാഹ്നം വരെ തുടർന്നു. പതിവ് പോലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മേനിയിൽ പരമാനന്ദത്തിന്റെ അതീന്ദ്രിയ ലക്ഷണങ്ങൾ പ്രകടമായി വിയർക്കുകയും വിറയ്ക്കുകയും ചെയ്ത മഹാപ്രഭുവിന്റെ നേത്രങ്ങളിൽ നിന്നും അസുപ്രവാഹമുണ്ടായി. പക്ഷേ ഭഗവാൻ ജഗന്നാഥന്റെ തിരുമുഖം കാണുന്നതിന് വിഘാതം ഉണ്ടാകാതിരിക്കാൻ മഹാപ്രഭു ഈ അസുപ്രവാഹത്തെ നിയന്ത്രിച്ചു. ജഗന്നാഥ ഭഗവാന് ഭോഗം സമർപ്പിച്ച വേളകളിൽ മാത്രമേ തിരുമുഖ ദർശനത്തിന് തടസ്സം നേരിട്ടുള്ള. നട തുറന്നാൽ വീണ്ടും തിരുമുഖ ദർശനം ലഭിക്കുമായിരുന്നു. ഭോഗ സമർപ്പണ സമയത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു നാമസങ്കീർത്തനം ചെയ്തു. ജഗന്നാഥ ദർശനത്തിന്റെ ആനന്ദാനുഭവങ്ങളാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു മറ്റെല്ലാം വിസ്മരിച്ചു. എന്നാൽ മധ്യാഹ്ന സമയത്ത് ഭക്തന്മാർ മഹാപ്രഭുവിനെ ഭോജനത്തിനായി കൂട്ടിക്കൊണ്ടുപോയി. രഥയാത്രോത്സവം പ്രഭാതത്തിൽ ആരംഭിക്കുന്നു എന്നറിഞ്ഞ ജഗന്നാഥ ഭക്തന്മാർ ഭോഗ സമർപ്പണം ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചു. ഗുണ്ടിജമാർജന ലീല സംക്ഷേപഹിലേ കൃഷ്ണ ഭക്തി ഹൈല. ഭഗവാൻ ഗുണ്ടിജ ക്ഷേത്രം കഴുകുകയും ശുചിയാക്കുകയും ചെയ്ത ലീല ഞാൻ സംക്ഷേപമായി വിവരിച്ചു. ഈ ലീലകൾ കാണുകയോ കേൾക്കുകയോ ചെയ്യുന്നതിലൂടെ പാപികളായ മനുഷ്യർക്ക് പോലും കൃഷ്ണഭക്തി ഉണർത്താൻ കഴിയും. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, ആരാണോ ഭഗവാൻ ഈ ഗുണ്ടിജ ക്ഷേത്രം വൃത്തിയാക്കിയിട്ടുള്ള ലീലകള് കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത് അവരുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായിട്ട് കൃഷ്ണഭക്തി ലഭിക്കുകയും ചെയ്യും. ശ്രീരൂപ രഘുനാഥ പദേ ആരാശ ചൈതന്യ ചരിതാമൃത കാഹെ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്നതിനാൽ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്, ഗുണ്ടിജാമാർജന ലീല കി ജയ്. പ്രഭുപാദ് വളരെ പ്രധാനപ്പെട്ട ഒരു ലീലയാണ് ഇത് അല്ലെ. നമുക്കും ഗുണ്ടിച്ചയിലൊന്നും പോകാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഭഗവാന്റെ ആ പൂജാമുറിയൊക്കെ നമ്മൾ ഇന്ന് വൃത്തിയാക്കുക, വീടൊക്കെ വൃത്തിയാക്കുക അല്ലെ. ഭഗവാൻ വസിക്കുന്ന അവിടം എന്താണ്? അത് ക്ഷേത്രം തന്നെയാണ് അല്ലെ. നമ്മള് ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചാലേ നമ്മുടെ ഈ ശരീരവും ഒരു ക്ഷേത്രം തന്നെയാണ് അല്ലെ. നമ്മുടെ അപ്പൊ വീട്ടിലെ പൂജാമുറിയൊക്കെ വൃത്തിയാക്കുക അല്ലെ, അടുത്ത് ക്ഷേത്രങ്ങളുണ്ട് അവിടെയൊക്കെ വൃത്തിയാക്കുക. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താണ്? അവിടെ വൃത്തിയാക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാകുന്നു. നമുക്കൊരു ഒരു മോശമായിട്ടുള്ള സ്ഥലം, അഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള ഒരു സ്ഥലമൊക്കെ വൃത്തിയാക്കിയിട്ട് അത് നല്ല സുന്ദരമായിട്ട് കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിന് വേറെ തന്നെ ഒരു സന്തോഷം ഉണ്ടാവും അല്ലെ. അപ്പൊ ആ ലീലകൾ നടന്നിട്ടുള്ള ദിവസമാണിന്ന്. ഓക്കെ, അപ്പൊ നാളെ ജഗന്നാഥ രഥോത്സവം നടക്കുന്ന അതിന്റെ മുന്നോടിയായിട്ട്, ഭഗവാൻ വരുന്നതിന്റെ മുന്നോടിയായിട്ട് ആ ക്ഷേത്രമൊക്കെ വൃത്തിയാക്കുന്നതാണ്. നേരത്തെ പറഞ്ഞിട്ടുള്ള ആ പ്രതാപരുദ്ര മഹാരാജാവ് അദ്ദേഹത്തിനും കാരുണ്യം ലഭിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം ഭക്തിയുത സേവനങ്ങൾ നിർവഹിക്കുകയുണ്ടായി. അദ്ദേഹം ജഗന്നാഥ ഭഗവാൻ വരുന്ന വീതികളൊക്കെ അത് വേറെ ഭാഗങ്ങൾ പറഞ്ഞു. ജഗന്നാഥ ഭഗവാൻ വരുന്ന ആ വഴികളിലൊക്കെ പ്രതാപരുദ്ര മഹാരാജാവ് തന്റെ ആ കിരീടവും ആടയാഭരണങ്ങളും ഇതൊക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു സാധാരണ ഒരു വേഷത്തിൽ വന്നിട്ട് ഒരു വലിയ ചൂടുമെടുത്തിട്ട് ജഗന്നാഥ ഭഗവാൻ പോകുന്ന വഴികളൊക്കെ അടിച്ചു വൃത്തിയാക്കിയിട്ടുണ്ടായി, തൂത്തുവാരി വൃത്തിയാക്കിയിട്ടുണ്ടായി. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അതിനുശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ വിശ്രമിക്കുമ്പോൾ ആ പ്രതാപരുദ്ര മഹാരാജന് മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹത്തിന് കാരുണ്യം നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ ലഭിക്കൂ അല്ലെ. ആ ഒരു ലീലയിലൂടെ ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുക, അതിലൂടെ നമുക്ക് ഭഗവാനെ ലഭിക്കും, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. പ്രഭുപാദ് ജയ് ഗുരു മഹാരാജ് ജയ്. ഹരേ കൃഷ്ണ. നാളെയാണ് ജഗന്നാഥപുരിയിലെ രഥയാത്ര അല്ലെ. ധാരാളം സ്ഥലങ്ങളിൽ ഡിസ്കൗണ്ടും രഥയാത്രയൊക്കെ നടത്തുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ വേറെ വേറെ ദിവസങ്ങളിൽ എല്ലാ ഭക്തർക്കും പങ്കെടുക്കുവാനായിട്ട് വേറെ വേറെ ദിവസങ്ങളിലൊക്കെ ആണ് നടക്കുന്നത്. ഓക്കെ, നമുക്ക് എപ്പോഴും നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ജഗന്നാഥ രഥയാത്രയെ കുറിച്ചുള്ള ഇതിനടുത്ത അധ്യായം അതാണ് 13ാമത്തെ അധ്യായം. അത് നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വലിയൊരു അധ്യായം 222ഓളം ശ്ലോകങ്ങളുണ്ട്. അതാണ് ഞാൻ കുറച്ച് സ്പീഡിൽ പോയിട്ടുള്ളത്. അതിൽ തന്നെ ശിലപ്രഭുപാദന്റെ ഭാവാർത്ഥം നേരത്തെ പറഞ്ഞ അല്ലെ, വളരെ പ്രധാനപ്പെട്ട ഭാവാർത്ഥം ഉണ്ട് അതില്. എങ്ങനെയാണ് ഭക്തി സേവനങ്ങൾ എന്ന് ചെയ്യേണ്ടതെന്ന്
സ്വയം ഭഗവാൻ തന്നെ വന്നിട്ട് നമുക്ക് കാണിച്ചു തരുന്നതാണ്. പറ്റുന്ന സമയമുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും ആ ഭാഗങ്ങളൊക്കെ വായിക്കുക. ഓക്കെ. പഞ്ചകൽപതരുപശ്ച കൃപാസിദ്ധ പതിദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകൂടി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ ഹരേ ഹരേ കൃഷ്ണ. ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, താങ്ക് ഹരേ യു. കൃഷ്ണ.